ആരാധികളുടെ പരിപാടികൾ പൂട്ടും. ഇനി അവിടെ നിൽക്കാൻ പറ്റത്തില്ലെന്ന് കാണുമ്പോൾ അവര് കൂട്ടമായി സ്നാനപ്പെടും. ആഭിചാരന്മാരുടെ എല്ലാ പരിപാടി പൂട്ടാൻ പോവാ. ഈ ആഭിചാരത്തിന്റെ ശക്തിയാണ് തലമുറകളെ പാപത്തിലേക്കും മ്ലേച്ഛതകളിലേക്കും വഴിവിട്ട ജീവിതത്തിലേക്കും നയിച്ചു കൊണ്ടിരിക്കുന്നത്. ആഭിചാരത്തിന്റെ ശക്തികളാണ്. ആഭിചാരന്മാരുടെ എല്ലാ പരിപാടിയും പൂട്ടാൻ പോവാതിരകന്മാരെ നിന്റെ കാലഘട്ടം തീർന്നടാ. നിന്റെ സമയമല്ല ഇത്, സുവിശേഷത്തിന്റെ സമയമാ ഇത്, ദൈവ സഭയുടെ സമയമാ ഇത്, യേശുവിന്റെ സമയമാ, ദൈവമഹത്വം ചലിക്കുന്ന സമയമാ. In the power of Holy Spirit, it will rain now, rain now, rain now, rain now. In the power of Holy, ജനം മുഴുവൻ കൂടാൻ പോകയാ, ദേശം കൂടാൻ പോകയാ, ദേശം കൂടാൻ പോകയാ. യേശുവിന്റെ നാമത്തിൽ ഇതുവരെ കാണാത്ത റിവൈവൽ, ഇതുവരെ കാണാത്ത ആത്മീയ മൂവിങ്ങുകൾ. നിന്നിൽ യഥാർത്ഥ ഒരു അഭിഷേകം ഉണ്ടെങ്കിൽ, യഥാർത്ഥ ഒരു ദൈവശക്തി ഉണ്ടെങ്കിൽ, ഒരു ദൈവ പറ്റി നിന്നിലുണ്ടെങ്കിൽ, നീ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നിന്റെ അകത്തുള്ള ശക്തി മറ്റുള്ള ശക്തിയെ നിന്നെ തകർക്കാൻ വരുന്ന, നിന്നെ മുടിക്കാൻ വരുന്ന, നിന്നെ നശിപ്പിക്കാൻ വരുന്ന ശക്തിയെ നിന്റെ അകത്തിരുത്താതെ അതിനെ തുരുത്തി പുറത്തിയാടിക്കുന്ന ഒരു ദൈവശക്തി നിന്റെ അകത്തുണ്ടെന്ന് ഞാൻ ആത്മാവിൽ വിളിച്ചു പറഞ്ഞ എത്ര പേരത് തിരിച്ചറിയുന്നു. അവർ കരങ്ങളെ ചേർത്തടിച്ച് ഓ വായും ശബ്ദവും ഉയർത്തി ഇന്ന് രാത്രി ദൈവത്തെ സ്തുതിച്ചാട്ട്. അങ്ങനെ ഒരു അഭിഷേകം ഇന്ന് രാത്രി ഇവിടെ വെളിപ്പെടട്ടെ. മന്ത്രവാദികളുടെ സമയം കഴിഞ്ഞു, മന്ത്രവാദികളുടെ സമയം കഴിഞ്ഞു. ഇനി ഒളിച്ചു പാത്തുനിന്ന് സ്വാമി നിനക്ക് മന്ത്രം ചെയ്യുവാൻ കഴിയത്തില്ല. നിന്റെ നാമി പദ്ധതികളെ പൂട്ടിക്കൊണ്ട് ദൈവം തന്റെ പദ്ധതിയെ, ദൈവം തന്റെ സഭയെ പുറത്തു കൊണ്ടുവരേണ്ടതിന് വേണ്ടി ആമേൻ ദൈവത്തിന്റെ പ്ലാൻ അത് വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാ. സുവിശേഷം എല്ലാ ജനത്തിനും മാന്യമേറിയ ഒരു ദൈവ ശബ്ദമാണ് ആമേ. ആ മാന്യമേറിയ ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി ആമേ മന്ത്രവാദികൾ കേൾക്കാൻ പോകയാ, മന്ത്രവാദികൾ ഇത് ഏറ്റെടുക്കാൻ പോകയാ ആമേ. കൂട്ടക്കണക്കിന് ജന രക്ഷിക്കപ്പെടാൻ പോകയാ, കൂട്ടക്കണക്കിന് ജന യേശുവിങ്കിലേക്ക് മാറാൻ പോകയാ, കൂട്ടക്കണക്കിന് ജന ആമേ സുവിശേഷം വിശ്വസിച്ച് ആമേ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെടാൻ പോകയാ. ആമേൻ എത്ര പേർ തിരിച്ചറിയുന്നു അങ്ങനെ ഒരു റിവൈവ് ഈ ദേശത്തിന് വെളിപ്പെടട്ടെ, അങ്ങനെ ഒരു ഉണർവ് ഇവിടെയും സംഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. അസാധാരണ റിവൈവലിന് വേണ്ടി ദൈവം ദേശങ്ങളെ തരോ, പട്ടണങ്ങളെ തരോ, നോർത്ത് ഇന്ത്യകളെ തരോ. സാധാരണ റിവൈവലിന് വേണ്ടി ദൈവം ജനത്തെ തരോ, കൂട്ടുവേലക്കാരെ തരോ, സമ്പത്തുകളെ തരോ. സാധാരണ റിവൈവൽ ദൈവം നിന്നിൽ കൂടി വെളിപ്പെടുത്തോ. കർത്താവിനെ ആരാധിപ്പാൻ ദൈവം നൽകി തന്ന നല്ല അവസരങ്ങൾക്കായി കർത്താവിന് നന്ദി പറയുന്നു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മാസം ഇവിടെ നടന്ന യോഗത്തിൽ ഞാൻ കടന്നു വരേണ്ടതായിരുന്നു. ശാരീരികമായി സുഖമില്ലാഞ്ഞുകൊണ്ട് വന്നെത്തിച്ചേരാൻ കഴിഞ്ഞില്ല. ആമേൻ. ഈ മാസം പ്രിയപ്പെട്ടവർ വീണ്ടും എന്നെ ക്ഷണിച്ചു വന്നോളാന്ന് പറഞ്ഞു. ആമേൻ. പ്രതികൂലങ്ങളെയൊക്കെ തരണം ചെയ്തിഞ്ഞെത്താൻ കർത്താവ് കൃപ ചെയ്തതിനായി സ്തോത്രം. കഴിഞ്ഞ പ്രാവശ്യത്തെ കൂടെ കുറവ് നികത്തി ഞാൻ എൻ്റെ കൂടെ വേറെ മൂന്നാല് പാസുമാരും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. സ്തോത്രം പാസ സാമ്രാജ്യനായി സ്തോത്രം. കഴിഞ്ഞ ആഴ്ചകളൊക്കെ ബോംബെയിലായിരുന്നു. ഇന്നലെ രാവിലെ ആമേ വീട്ടിൽ വരുവാനിടയായി. ഇന്നലെ രാത്രിയിലൊക്കെ ഞങ്ങൾ ആലപ്പുഴയിലുണ്ടായിരുന്നു പ്രെയറിൽ. ഇന്ന് ഒരുമിച്ച് രാവിലെ ആമേ പന്തളത്ത് നടന്നൊരു കോൺഫറൻസ് കർത്താവിൻ്റെ വചനം ശുശ്രൂഷിച്ചിട്ടാണ് അവിടെ നിന്നാണ് ഞങ്ങൾ ഇങ്ങോട്ട് വേഗത്തിൽ യാത്ര ചെയ്ത് കടന്നു വന്ന്. എന്നോടൊപ്പം ആയിരിക്കുന്ന പാസ്റ്റർ ജസ്റ്റിൻ, ആമേ ബദർ രാജേഷ്, ആമേൻ പ്രിയമോനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്ന. ഇന്നലെ രാത്രി ഒരു മണിക്ക് ആമേ ആ വീട് വിസിറ്റ് ചെയ്യാൻ വേണ്ടി ചെന്നപ്പോൾ ഒന്നുറങ്ങി എഴുന്നേറ്റ കുഞ്ഞ്
അവൻ പറയുന്നു, പപ്പ മമ്മി ഞങ്ങളും പോവാന്ന് പറഞ്ഞു, ഞാനും പോവാന്ന് പറഞ്ഞു. അവൻ ബാഗ് ഒക്കെ എടുത്തുകൊണ്ട് അമ്മ അവനും കൂട്ടത്തിൽ കൂടി. വർഷങ്ങളായി ഇതുപോലൊക്കെ വന്ന തലമുറകൾ ഇന്ന് ദൈവരാജ്യത്തിന് വേണ്ടി ശക്തമായി ഉപയോഗിക്കപ്പെടുന്നു. ആമേൻ. ഈ കാലഘട്ടത്തിൽ ആമേ വേണ്ടത് കൈമാറി പ്രാർത്ഥിപ്പാൻ ദൈവാത്മാവിൽ ഞാൻ ശരണപ്പെടുന്നു. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 8-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം ഒന്ന് വായിക്കാം. അപ്പോസ്തല പ്രവൃത്തി 8:8. അങ്ങനെ ആ പട്ടണത്തിന് വളരെ സന്തോഷമുണ്ടായി. സ്തോത്രം. അവിടെ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ആമേൻ. അങ്ങനെ ആ പട്ടണത്തിന് വളരെ സന്തോഷം ഉണ്ടായി. എല്ലാ കണ്ണുകളും അടയട്ടെ, ഒരുമിച്ച് ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കാം. എല്ലാ കണ്ണുകളും അടച്ച് എല്ലാവരും ഒന്ന് ആത്മാവിലൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. ഉടഭജന ഘടകസിയ കർത്താവേ, ഇന്ന് രാത്രി വചനത്തെ ദൈവം ഞങ്ങൾക്ക് വാഴ്ത്തി തരുന്നതിനായി സ്തോത്രം. വചനത്തിൻ്റെ പൊരുളുകളെ ചുരുളുകളെ ഒക്കെ അമ്മ ഇന്ന് രാത്രി ദേശത്തിന് ജനത്തിന് വേണ്ടത് ദൈവം മറന്നീക്കി വെളിപ്പെടുത്തുന്നതിനായി സ്തോത്രം. കർത്താവേ, ദേശവാസികൾക്കായി ഇവിടെ വന്നിരിക്കുന്ന ജനത്തിനായി സ്തോത്രം. ഇന്ന് രാത്രി കർത്താവിൻ്റെ ആത്മാവ് ഞങ്ങളോടെല്ലാം ഇടപെടുന്നതിനായി, ഞങ്ങളോടെല്ലാം സംസാരിക്കുന്നതിനായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുകയാണ്. കർത്താവേ, ഈ യോഗം, കർത്താവേ, ഈ വൺ ഡേ കൺവെൻഷൻ ഈ ദേശത്തിന്, ഈ ജനത്തിന് ഒരു ഭയങ്കര ബ്രേക്ത്രൂവിന് കാരണമാക്കി എൻ്റെ ദൈവം മാറ്റണമേ. തകർന്ന വ്യക്തികൾ, ഉടയപ്പെട്ട കുടുംബങ്ങളെ ഇന്ന് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ കേൾവിയാൽ പണിയപ്പെടുന്ന ഒരു ദിവസമാക്കി എൻ്റെ ദൈവം മാറ്റേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവനായി അവിടുത്തെ ആത്മാവങ്ങി ആവരിക്കണം. അവിടുത്തെ ശക്തി വെളിപ്പെടുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. പിന്മാറ്റക്കാർ മടങ്ങി വരുവാൻ നിറവ ഈ ജനത്തിന്റെ മേലും ഈ അന്തരീക്ഷങ്ങളുടെ മേലും ആത്മസാന്നിധ്യം ഇറങ്ങി മൂടി നിൽക്കുവാൻ ഞങ്ങൾ ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. നിറഞ്ഞ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ മൂടേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഒരുമിച്ച് അനുഗ്രഹിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. അങ്ങനെ ആ പട്ടണത്തിന് വളരെ സന്തോഷം ഉണ്ടായി. എല്ലാവരും ഒന്ന് ചേർത്ത് പറഞ്ഞു, അങ്ങനെ ആ പട്ടണത്തിന് വളരെ സന്തോഷം ഉണ്ടായി. ആമേ. ഇപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ സ്ഥിതി എടുത്തു നോക്കിയാൽ പത്ര, ടി വി, ആമേ, ഫേസ്ബുക്ക് അല്ലേ, വാട്സപ്പിലേക്ക് എടുത്തു നോക്കിയാൽ സമാധാനം നഷ്ടപ്പെടുന്നത് മാത്രമേ കാണുന്നുള്ളൂ. ആമേൻ അല്ലേ. ഞങ്ങളുടെ പത്തനംതിട്ട ജില്ലയിൽ, ആമേൻ, ഇലന്തൂരിൽ, ആമേൻ, ചില ദിവസങ്ങളിൽ നടന്ന സംഭവം, ആമേൻ, മനുഷ്യൻ്റെ സമാധാനത്തെ എന്തു ചെയ്യുന്നതാണ്? നഷ്ടപ്പെടുത്തുന്നതാണ്. ഇതുപോലെ ദേശങ്ങളിൽ സമാധാനം എന്തു ചെയ്തുകൊണ്ടിരിക്കുകയാണ്? മുഴുവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആമേൻ. എവിടെ നോക്കിയാലും സമാധാനത്തിനുള്ളതൊന്നും എന്തു ചെയ്യുന്നില്ല, കാണുന്നില്ല. പിന്നെ ഒന്നേ ഉള്ളൂ, സിസ്റ്റർ ആശയെ പോലെ, ആമേ, ഒറ്റയാൽ പട്ടാളത്തെ പോലെ നിന്ന് ഏറ്റെടുത്ത് ആമേ ക്രിസ്ത്യൻ ദൈവരാജ്യത്തിൻ്റെ വ്യാപ്തിക്ക് വേണ്ടി ആമേ സുവിശേഷം എല്ലാവരും കേൾക്കണം, എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നുള്ള ആത്മഭാരത്തോടുകൂടി ഏറ്റെടുത്ത് നടത്തുന്ന ഈ സുവിശേഷ പ്രഘോഷണമൊക്കെയാണ് ജനത്തിനൊരാശ്വാസമായിട്ടുള്ളത്. ആമേ, ചിലർക്കൊരു ഇടർച്ചയോ ആമേ മറ്റെന്തൊക്കെ ആയിട്ട് ഇത് തോന്നുന്നെങ്കിലും ആമേ ജനം സൗഖ്യവും സമാധാനവും സന്തോഷവും കണ്ടെത്തുന്നത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അകത്തിലാണ്, കർത്താവിലാണ്. സ്തോത്രം. ഇന്ന് രാത്രി ആമേ ആ വചനമാണ് നിങ്ങളോട് സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ.
എത്ര പേർക്ക് സന്തോഷമുണ്ട് ആ വചനം കേൾക്കുന്നത്. ഹല്ലേലൂയ. അപ്പോൾ ആമേ ശമരിയ എന്ന് പറയുന്ന ഒരു പട്ടണത്തിൽ ആമേ ഫിലിപ്പോസ് എന്ന് പറയുന്ന ഒരു അപ്പോസ്തോലൻ ആമേ ചെന്ന് യേശു കർത്താവിൻ്റെ വചനം പ്രസംഗിക്കുവാനിടയായി തീർന്നു. യേശുവിൻ്റെ വചനം പ്രസംഗിച്ചു, യേശുവിനെ കുറിച്ച് എന്ത് ചെയ്തു, പ്രസംഗിച്ചു. എന്നെ കേൾക്കുന്നവരൊന്ന് പറഞ്ഞ് ആരെക്കുറിച്ച് പ്രസംഗിച്ചു? യേശുവിനെ കുറിച്ച് പ്രസംഗിച്ചു. ഇന്ന് രാത്രി ഞാൻ വന്നത് വേറെ ആരെ ഉയർത്തി കാണിക്കുവാനല്ല, യേശുവിനെ ഉയർത്തി കാണിക്കുവാനാണ്. കാരണം ലോകത്തിൻ്റെ രക്ഷിതാവ്, ലോകത്തിൻ്റെ വീണ്ടെടുപ്പുകാരൻ, ലോകത്തിന് സമാധാനം തരുന്നത്, നഷ്ടപ്പെട്ട സന്തോഷത്തെ ലോകത്തിന് തിരിച്ചു തരുന്നത്, അത് ഒരാളെ കൊണ്ടേ കഴിയത്തുള്ളൂ. ഇന്ന് രാത്രി ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശുവിനെ കൊണ്ട് മാത്രമേ കഴിയത്തുള്ളൂ. പ്രൈസ് ദി ലോർഡ്. ആമേൻ. വ്യക്തികളുടെ, കുടുംബങ്ങളുടെ, തലമുറകളുടെ ആമീ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുമ്പോൾ, അനേകർ ജീവിതം തകർന്നിരിക്കുമ്പോൾ സമാധാനം നഷ്ടപ്പെട്ടിട്ട് എന്ത് ചെയ്യണം എന്നറിയാതെ പലരും ഭാരപ്പെട്ടുകൊണ്ടിരിക്കുക. എന്താ അവർ ചെയ്യുന്നതെന്ന് ചെയ്യുന്നവർക്ക് ചെയ്യുന്നില്ല, അറിയുന്നില്ല. എന്താ ചെയ്യുന്നതെന്ന് അറിയുന്നില്ല, എന്താ ചെയ്യുന്നതെന്ന് അറിയാതെ ആമി പലരും ആമി ഭയങ്കര അകൃത്യങ്ങൾ, പാപങ്ങൾ ചെയ്ത് അവരുടെ ജീവനെ തന്നെ അവർ നശിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഒരാളുടെ ജീവനെ മാത്രമല്ല, ആമി ചില ദേശത്തിൻ്റെ ചില കുടുംബങ്ങളുടെ ഒത്തിരി പേരുടെ പ്രാണനെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക, തകർത്തുകൊണ്ടിരിക്കുക. അങ്ങനെ തകർത്തുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് രാത്രിയിൽ ആമി ഞാൻ പ്രസംഗിക്കുന്ന ഈ സുവിശേഷത്തിന് മാത്രമേ ദേശത്തെ ചേഞ്ച് ചെയ്യുവാൻ കഴിയത്തുള്ളൂ, വ്യക്തികളെ മാറ്റിമറിക്കുവാൻ കഴിയത്തുള്ളൂ. ആമേ, ഞങ്ങളൊക്കെ എന്താ ഇങ്ങനെ വന്ന് നിൽക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ, ഇതുപോലെ ഒരു ഒരു കയറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ആമേ ചില പ്രതികൂലങ്ങൾക്കകത്ത് ജീവിതം ഒടുക്കി തീർക്കട്ടവരെ ഇന്ന് യേശു സ്നേഹിച്ചു, സുവിശേഷം സ്നേഹിച്ചു. സ്നേഹിച്ചത് മുഖാന്തരമാണ്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ യേശുവിന് വേണ്ടി ഞങ്ങൾ ഓടുകയും യേശുവിനെ പ്രസംഗിക്കുകയും അടിമപ്പെട്ട് തകർന്നു കിടന്ന അനേകരെ പുറത്തു കൊണ്ടുവന്നത് സുവിശേഷത്തിന്റെ ശക്തിയാണ്. ഇന്ന് രാത്രിയിലും ആ സുവിശേഷം ഇവിടെ ലജ്ജ കൂടാതെ പ്രസംഗിക്കുന്നതിൽ, ഈ ദേശത്തോട് വിളിച്ചറിയിക്കുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. ആമേൻ. എൻ്റെ കൂടെ ഒരു രാജേഷ് ബ്രദർ വന്നിട്ടുണ്ട്. ആമേൻ. ഇന്ന് ആമേൻ താൻ താമസിക്കുന്ന തന്നെ ഞങ്ങളുടെ കൂടെ ആമേൻ തിരുവല്ല ഫ്ലാറ്റിലാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പേ തൻ്റെ കുടുംബത്തിൻ്റെ അകത്തൊരു വിഷയം പറഞ്ഞിട്ട് ആമേ മദ്യത്തിനും പലതിനും അടിമയായിട്ട് ഇനി ജീവിക്കണ്ട എന്ന് പറഞ്ഞ് മരിക്കാൻ വേണ്ടി ഫാനിൽ എത്തിയതാണ്. ആമേ കെട്ടിത്തൂങ്ങാൻ വേണ്ടിയുള്ള സകല സജ്ജീകരണവും ചെയ്തതിൻ്റെ നടുവിൽ നിന്നാണ് ആമേ ദൈവം തന്നെ സ്നേഹിച്ച് പുറത്തു കൊണ്ടുവന്നത്. ഇന്ന് അതുകൊണ്ട് രാത്രി എന്നില്ല, പകലെന്നില്ലാതെ ഫുള്ള് പാസ്റ്റർമാരുടെ കൂട്ടത്തിൽ തന്നെ ആമേ കർത്താവിന് വേണ്ടി ഇങ്ങനെ പ്രയോജനപ്പെട്ടുകൊണ്ടിരിക്കുകയാ. സ്തോത്രം. എന്താ കാരണമെന്നറിയാമോ? ആമേ ഇതുപോലെ അനേക ആൾക്കാരെ, ആമേ അനേക ചെറുപ്പക്കാരെ, അനേക പ്രിയപ്പെട്ടവരെ ആമേ യേശു സ്നേഹിക്കുന്നു. ഈ ദേശവാസികളോടും ഇന്ന് രാത്രി എനിക്ക് പറയുവാനുള്ളത്, ആമേ ഇതുപോലെ തകർന്ന ആരെങ്കിലും ഇന്ന് രാത്രി എന്നെ കേൾക്കുന്നെങ്കിൽ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ അകത്തിലെ തകർച്ചയെ മാറ്റുവാൻ, നിങ്ങളുടെ ആമീ തലവേദനയെ മാറ്റുവാൻ, തലവേദന പിടിച്ച് ചില കേസ് കെട്ടുകൾ, ചില തലമുറകൾ ആമീ ആ വിഷയങ്ങൾക്ക് മറുപടി തരുവാൻ ഇന്ന് രാത്രി കഴിയുന്ന ഒരു യേശു ഇവിടെ വന്നിട്ടുണ്ടെന്ന് ഞങ്ങൾ ആത്മാവിൽ വിളിച്ചു പറഞ്ഞാൽ എത്ര പേരത് ആത്മാവിൽ വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നവർ ചേർന്ന് ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ട്. ആ യേശുവിന്റെ സാന്നിധ്യം ഇവിടെ വന്നിട്ടുണ്ട്. ആ യേശു ഇന്ന് രാത്രി ചിലരുടെ മുറിവുകളെ കെട്ടുവാൻ
തകർന്ന ചില കുടുംബങ്ങളെ പണിയുവാൻ, ചില തലമുറകളെ തിരിച്ചു കൊണ്ടുവരുവാൻ, ചില മാതാപിതാക്കൾക്ക് നഷ്ടപ്പെട്ട ചില തലമുറകളെ തിരിച്ചു കൊണ്ടുവരുവാൻ ഇന്ന് രാത്രി എന്റെ യേശു സ്നേഹിക്കുന്നെന്ന് പറഞ്ഞാൽ തിരിച്ചറിയുന്നവർ വായും ശബ്ദമൊക്കെ ഉയർത്തി ആ ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഇവിടെ വായിച്ച വാക്യത്തിൽ പറയുകയാണ്, അങ്ങനെ ആ പട്ടണത്തിന് വളരെ സന്തോഷമുണ്ടായി. സന്തോഷമുണ്ടായി എന്ന് പറയുവാൻ കാരണം സന്തോഷമില്ലായിരുന്നു. സന്തോഷം ഇല്ലാത്തതൊന്ന് തിരിച്ചു വരുമ്പോഴാണ് പറയുന്നത് ഉണ്ടായി. ഹലോ, ഞങ്ങൾ ഇങ്ങോട്ട് അമ്മേ വന്ന വഴിവിലെ അമ്മേ ഒന്ന് ഫ്രഷാകാൻ ഞങ്ങളുടെ ഒരു വീട്ടിൽ കയറി. വീട്ടിൽ കയറിയപ്പോഴത്തേക്കിന് അമ്മേ അവിടുത്തെ അങ്കിള് അമ്മേ അവിടുത്തെ മോളെ കാണിച്ചിട്ട് പറഞ്ഞു, പാസ്റ്ററെ ഇത് എൻ്റെ മോളാ, വീട് വിട്ടു പോയിരിക്കുകയായിരുന്നു. ഏകദേശം 10-12 വർഷത്തോളം ഞങ്ങളെ വിട്ട് വീട് വിട്ട് അവൾ പോയതാ. പക്ഷേ ഈ കഴിഞ്ഞ അമ്മ ചില മാസങ്ങൾക്ക് മുമ്പേ അവളെ ദൈവം ഞങ്ങൾക്ക് തിരിച്ചു തന്നു. അപ്പൊ നഷ്ടപ്പെട്ടു പോയത് കൊണ്ടാ പറഞ്ഞത് ഇതെന്റെ മോളാണ് ദൈവം തിരിച്ചു തന്നു. ഹലോ, എത്ര പേർക്ക് മനസ്സിലായി? അമ്മേ ഞങ്ങൾ ആ സിസ്റ്ററിന് വേണ്ടി ഇങ്ങോട്ട് അമ്മേ ഇറങ്ങാൻ നേരത്ത് പ്രാർത്ഥിച്ചപ്പോൾ ചില വിടുതലുകൾ നടക്കുന്നത് ഞങ്ങൾ ഇത്രയും പേര് കണ്ടതാ. സ്തോത്രം. ചില വിടുതലുകൾ നടക്കുന്നത് എന്ന് പറഞ്ഞാൽ 12 വർഷം അമ്മേ മാതാപിതാക്കളിൽ നിന്ന് വേർതിരിച്ച് കൂട്ടിക്കൊണ്ടുപോയ ചില പൈശാചിക ശക്തി അവരുടെ ശരീരത്തിൽ നിന്ന് അലറി വിളിച്ച് വിട്ടുമാറുന്നത് ആമേ ഞങ്ങൾ കാണുവാനിടയായി തീർന്നു. ഇന്ന് രാത്രി ഞാൻ നിങ്ങളോട് പറയട്ടെ, വർഷങ്ങളായി നാളുകളായി നഷ്ടപ്പെട്ട ചില സമാധാനം ചില വീടിന് ദൈവം തിരിച്ചു തരാൻ പോവുകയാ. ഈ ദേശത്തിന് ദൈവം തിരിച്ചു തരാൻ പോവുകയാ. ഈ ദേശ നിവാസികളോട് ഇന്ന് രാത്രി ഞങ്ങൾക്ക് വിളിച്ചു പറയുവാനുള്ള ഒരു ശബ്ദം, യേശു അവൻ ജീവിക്കുന്ന ദൈവമാണ്, യേശു സമാധാനം തരുന്ന ദൈവമാണ്, യേശു സന്തോഷം തരുന്ന ദൈവമാണ്, യേശു നഷ്ടപ്പെട്ട വിടുതലുകളെ, നഷ്ടപ്പെട്ട സന്തോഷത്തെ, നഷ്ടപ്പെട്ട സമാധാനത്തെ, നഷ്ടപ്പെട്ട തലമുറകളെ നിന്റെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ യേശുവിനെ കഴിയത്തുള്ളൂ. ഇന്ന് രാത്രിയിൽ ആ യേശുവിനെ എത്രപേർ മുറുകെ പിടിക്കുന്നു. ഇരിക്കുന്ന ഇരുടം ഇരിപ്പടത്തിൽ ഇരുന്നു കൊണ്ട് വീട്ടിലായാലും പുറത്തായാലും എവിടെയിരുന്ന് രാത്രി ഈ സുവിശേഷം കേൾക്കുന്നെങ്കിലും ഇരിക്കുന്ന സ്ഥലത്തിരുന്ന് യേശുവേ മുറക്കെ വിളിക്കുവാൻ ഇന്ന് രാത്രി തയ്യാറായാൽ നിന്റെ സന്തോഷം നിന്റെ വീട്ടിലേക്ക് തിരിച്ചു വരാൻ പോകുകയാണ്. യേശുവിന് മാത്രമേ പ്രിയരെ സമാധാനത്തെ തിരിച്ചു തരുവാൻ കഴിയത്തുള്ളൂ. ഈ കഴിഞ്ഞിടയിൽ ബാംഗ്ലൂരിൽ അമ്മേൻ ഞങ്ങളായിരിക്കുമ്പോൾ അവിടെ അമ്മേ എൻ്റെ ഫാമിലി ഞങ്ങളിപ്പോൾ അവിടെ ആണ്. അവിടെ ആയിരിക്കുമ്പോൾ ഒരു ഒരു പെട്ടെന്ന് ഒരു ഫോൺ കോളുകളിൽ അമ്മേ ഒരു കുടുംബം എന്നെ വിളിച്ചു പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ ഒരപ്പനും അമ്മയും 2 പെൺകുഞ്ഞുങ്ങൾ ആമീൻ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവരോട് ഇടപെട്ടപ്പോൾ അവർ കുരുടാൻ മേടിച്ചു വെച്ചിട്ട് ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. ആത്മഹത്യ 2 പെൺകുഞ്ഞുങ്ങൾക്കും കൊടുത്തിട്ട് ഈ മാതാപിതാക്കൾ എന്ത് ചെയ്യാൻ പോവാ, കഴിക്കാൻ പോവാ. ഇപ്പൊ ഈ മൂത്ത ആമീൻ മോള് പറഞ്ഞു, പപ്പായും അമ്മയും ഇല്ലാത്ത ജീവിതം എനിക്ക് വേണ്ട, അതുകൊണ്ട് ഇത് തരുമ്പോൾ കൊച്ചുപിള്ളാരാ കേട്ടോ ആമീൻ, അതുകൊണ്ട് എനിക്കൂടെ തരണം. ഉടനെ ഈ പെൺകുഞ്ഞ് ഇളയ കുഞ്ഞിനോട് ചോദിച്ചു, നിനക്കോടി? അപ്പൊ പറഞ്ഞു, പപ്പായും മമ്മിയും ചേച്ചിയും ഇല്ലാതെ പിന്നെ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, എനിക്കൂടെ എന്ത് ചെയ്തേരെ തന്നേരെ ആമി. ഇങ്ങനെ ഈ 4 പേര് മരിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് സൂം മീറ്റിങ്ങിലോ എങ്ങനെയോ കണ്ട് എൻ്റെ നമ്പർ അവർക്ക് കിട്ടി. ആമി അവരെന്നെ ഒന്ന് വിളിച്ചു. അന്ന് തന്നെ ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ കൊണ്ട് വരാൻ പറഞ്ഞു. ആമി വന്നു പ്രാർത്ഥിച്ചു, ദൈവം അവിടെ മരണക്കെട്ടിനെ അഴിച്ചു മാറ്റി. അമീൻ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിന് അദ്ദേഹം എൻ്റെ ഇരിക്കൽ വന്നു, പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു, പാസ് കഴിഞ്ഞ ദിവസം പാസിനെ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ വൈഫും ലോകത്തിൽ കാണത്തില്ലായിരുന്നു. അന്ന് മരിക്കാൻ പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് പാസിൻ്റെ ഇരിക്കെ വന്നത്.
യേശുവിൻ്റെ ആശ്വാസം ഞങ്ങൾക്ക് ലഭിച്ചപ്പോൾ, ആ വചനത്തിൽ കൂടിയുള്ള ശക്തി ഞങ്ങൾക്ക് ലഭിച്ചപ്പോൾ, ആമേ, അവരുടെ ജീവിതത്തിൽ നിന്ന് മരണം നീങ്ങിപ്പോയി, മരണം നീങ്ങിപ്പോയി. അമ്മേ, ബാംഗ്ലൂരിലാണെങ്കിലും കുറച്ച് നാൾ മുമ്പേ അമ്മേ ഇതുപോലെ അമ്മേ എൻ്റെ കൂട്ടത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അമ്മേ, ഇപ്പോൾ തനിക്കൊരു ജോലി ലഭിച്ചു, ജോലിയോടുള്ള ബന്ധത്തിൽ ചെന്നൈയിൽ ആയിരിക്കുന്നു. പക്ഷെ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇതുപോലെ നൂറുകണക്കിന് കുടുംബങ്ങൾ എൻ്റെ ഈ ചെറു മിനിസ്ട്രിയുടെ അറിവിൽ തന്നെ മരണത്തിൽ നിന്ന് പുറത്തു വന്നത് ആമേ എനിക്കറിയാം. ആമേ, എന്താ കാരണം? മരണത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ഒന്നിനെ കഴിയത്തുള്ളെന്ന് ഞാൻ പറയാം. അത് വീണ്ടും പറയുന്നു, ഇന്ന് രാത്രി ഞങ്ങൾ പ്രസംഗിക്കുന്ന സുവിശേഷത്തിനല്ലാതെ, യേശുവിനല്ലാതെ വേറെ ഒന്നിനും ഒരു വ്യക്തികളെ മാറ്റുവാൻ കഴിയത്തില്ല. Praise the Lord. Amen. അതുകൊണ്ട് ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയരെ, ആമേൻ, ഈ സുവിശേഷത്തിലേക്ക് ഇന്ന് രാത്രി നിങ്ങൾ തിരിയുവാനിടയായി തീരണം. ആമേൻ. രാവിലെ ഞങ്ങൾ ഒരു പ്രേയർ കഴിഞ്ഞ് ആമേൻ ഇങ്ങനെ വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ആമേൻ, ഞാൻ ഇങ്ങനെ നെറ്റ് തുറന്നു നോക്കിയപ്പോൾ ഒരു വാർത്ത കേൾക്കുകയാണ്. ആമേ, ഇന്നവിടുത്തെ ഒരു സ്ത്രീ മരിച്ചു, 55 വയസ്സാണ്ടോ. ആമേ, മോളെ പോലീസ് അറസ്റ്റ് ചെയ്തു. നിങ്ങളും ചിലപ്പോൾ കണ്ടു കാണും, മോളെ ആമേ പോലീസ് എന്ത് ചെയ്തു? അറസ്റ്റ് ചെയ്തു. കാരണം, ആമേ, മോളും അമ്മയും കൂടെ മദ്യപിക്കും, രണ്ടുപേരും കൂടെ അടിയുണ്ടാക്കി. ആമേ, ആകെപ്പാട് 3 സെന്റ് സ്ഥലം എങ്ങാണ്ടേ ഉള്ളൂ, അതിൻ്റെ അകത്തിലെ 1.5 സെന്റ് സ്ഥലത്തിനെങ്ങാണ്ട് അടിയുണ്ടാക്കിയിട്ട് ആമേ മോള് അമ്മയെ പെടലിക്ക് ഞെക്കിപ്പിടിച്ച് എന്ത് ചെയ്തു? കൊന്നു. ശ്വാസം മുട്ടിച്ചു കൊന്നു. ആമേ, ഈ ലോകത്തിൽ സന്തോഷമുണ്ടോ? ആമേ, സന്തോഷം നഷ്ടപ്പെട്ട, സമാധാനം നഷ്ടപ്പെട്ട, ആമേ, നമ്മുടെ കുഞ്ഞുങ്ങളെ ഒന്നും ആമേ കോളേജ് വിടാനോ സ്കൂളിൽ വിടാനോ ഒന്നും പറ്റാത്തൊരു കാലഘട്ടത്തിൽ എങ്ങനെ ജീവിക്കണമെന്നറിയാതെ പലരും ഭാരപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഇന്ന് രാത്രി സുവിശേഷത്തിൽ വിശ്വസിക്കുന്നവർ, അവർ പതറത്തില്ല, അവർ അവരുടെ അടിവേര് ആമേ ചലിക്കത്തില്ല. കാരണം, സുവിശേഷത്തിൽ വിശ്വസിക്കുന്നവർക്കറിയാം, ഞങ്ങൾ വിശ്വസിക്കുന്ന സാധാരണക്കാരനെയല്ല. ഇവിടെ മാത്രമല്ല, ഞങ്ങളെ നിത്യതയോളം സ്വർഗത്തോളം കൊണ്ടെത്തിക്കുവാൻ ആമേ ശക്തനായ ഒരു ദൈവത്തെയാണ് ഇന്ന് രാത്രി സേവിക്കുന്നത്. പാപമോചനം തരുവാൻ കഴിയുന്ന, ശാപങ്ങളെ എടുത്തു മാറ്റുവാൻ, ശാപബന്ധനങ്ങളെ എടുത്തു മാറ്റുവാൻ കഴിയുന്ന ഒരു ദൈവത്തെയാണ് ഇന്ന് രാത്രി പ്രസംഗിക്കുന്നത്. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ശാപബന്ധനത്താലോ പാപത്താലോ പിടിക്കപ്പെട്ട, ആമേ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നെങ്കിൽ, ഇന്ന് രാത്രി ഞാൻ പ്രസംഗിക്കുന്ന യേശുവിൻ്റെ വചനത്തിൻ്റെ ശക്തിക്ക് ചില ശാപങ്ങളെ എടുത്തു മാറ്റുവാൻ കഴിയും, ചില പാപങ്ങളെ മാറ്റിക്കഴിയുവാൻ കഴിയും. വചനം പറയുന്നു, 1 യോഹന്നാൻ 1:7 പറയുന്നു, യേശുവിൻ്റെ രക്തം സകല പാപത്തെയും പോക്കി ശുദ്ധീകരിക്കുന്നു. യേശുവിൻ്റെ രക്തത്തിന് മാത്രമേ പാപത്തിൽ നിന്നുള്ള മോചനം തരുവാൻ കഴിയത്തുള്ളൂ. ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പേ കാൽവറി ക്രൂശിൽ ആമേ രണ്ട് കള്ളന്മാരുടെ നടുവിൽ ആമേ 3 ആണിമേൽ തൂങ്ങപ്പെട്ടവനായി ഒരുവൻ കിടക്കുന്നത് കാണുവാൻ കഴിയോ? അത് മറ്റാരുമല്ല, ആമേ ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി സ്വർഗം വിട്ട് താന്ന ഭൂമിയിൽ ഇറങ്ങി വന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവായിരുന്നു. എന്തിനാണ് യേശു മരിച്ചത് എന്ന് ചോദിച്ചാൽ, ആമേ എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, എന്നെ കേൾക്കുന്ന പ്രിയ മാതാവേ, എന്നെ കേൾക്കുന്ന പ്രിയ സിസ്റ്റർ, ആമേ നിന്റെ പാപത്തിൽ നിന്നൊരു മോചനം തരുവാ. നിന്റെ പിതാക്കന്മാർ ചെയ്തുകൂട്ടിയ അകൃത്യങ്ങൾക്കകത്തിൽ നിന്ന്, ശാപങ്ങൾക്കകത്തു നിന്ന് നിനക്കൊരു മോചനം തരുവാൻ ഒരു ഇസങ്ങൾക്കോ ആമേ ഈ ഭൂമിയിലെ ആമേ മറ്റൊരു പഠനങ്ങൾക്കോ മറ്റൊരു ശക്തികൾക്കോ ഒരു പൂജകൾക്കോ ഒരു കർമ്മങ്ങൾക്കോ ഒരു നേർച്ചകൾക്കോ ഒരു കാഴ്ചകൾക്കോ ഒരു ആമേ വെടിവെപ്പൊട്ടിക്കലിനോ ആമേ ഒരു തിരികത്തിൽക്കനോ ഒന്നിനും കഴിയത്തില്ല എന്ന് അറിഞ്ഞുകൊണ്ട് പിതാവാം ദൈവം തൻ്റെ പുത്രനെ യേശുവിനെ ഈ താന ഭൂമിയിലേക്ക് നൽകിത്തരുവാനിടയായി തീർന്നു. അതുകൊണ്ട് തന്നെ വചനം പറയുന്നു, യേശുവിൻ്റെ രക്തം സകല പാപത്തെ പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു.
യേശുവിന്റെ രക്തത്തിന് മാത്രമേ നമുക്ക് പാപമോചനം തരുവാൻ കഴിയത്തുള്ളൂ. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ ആമേ. അതുകൊണ്ട് ഏതെങ്കിലും പാപത്താൽ നിങ്ങൾ പിടിക്കപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഇനിയും രക്ഷയില്ല, ഇനിയും ആമേ രക്ഷപ്പെടാൻ കഴിയത്തില്ല. ഇങ്ങനെ അതുകൊണ്ട് ആത്മഹത്യയാണ് നല്ലത്. ആത്മഹത്യ ചെയ്തേക്കാം, ഒരിക്കലും ചെയ്യരുത്. ആത്മഹത്യയല്ല, നിങ്ങൾ എത്ര വലിയ പാപിയാണെങ്കിലും നിങ്ങളുടെ പാപത്തെ ഒരു ഹിമം പോലെ ശുദ്ധീകരിച്ച് നിങ്ങളെ വെടിപ്പാക്കുവാൻ, നിങ്ങളെ സ്വർഗത്തോളം കൊണ്ടുപോകുവാൻ ആമേ യേശു വന്നത് പാപികളെ തേടിയായിരുന്നു. ആമേ യേശുവിൻ്റെ ഒന്നാമത്തെ വരവ് പാപികളെ തേടിയായിരുന്നു. ഇനിയും യേശു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, പിതാവാം ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നമുക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കുന്നു. ഈ ഭൂമി ദൈവം തൻ്റെ ദാസി ദാസന്മാരെ സാഷെ പോലുള്ള ആമീൻ ആമീൻ ഇവിടുള്ള അഭിഷക്തന്മാർ പലരും വന്ന് ശുശ്രൂഷിക്കുന്നു, പലരും ഇതുപോലെ പല സ്ഥലങ്ങളിൽ ഇതുപോലുള്ള യോഗങ്ങൾ സംഘടിപ്പിക്കുന്നു. എന്തിനാന്ന് ചോദിച്ചാൽ ദൈവം തൻ്റെ സാക്ഷീകരിക്കുന്നതിന് വേണ്ടി ഈ ഭൂമിയിലാക്കി വെച്ചിരിക്കുകയാണ്. ഇവർ പറയുന്ന സുവിശേഷം കേട്ട് നിങ്ങൾ വിശ്വസിച്ച് നിങ്ങൾ ഈ യേശുവിന് വേണ്ടി നിങ്ങളുടെ ഹൃദയം വിട്ടുകൊടുത്താൽ ആമേൻ നിങ്ങൾക്ക് പാപമോചനം ലഭിക്കുവാനിടയാകും. പാപമോചനം ലഭിക്കുക മാത്രമല്ല, നിങ്ങൾ ആ യേശുവിൽ അങ്ങനെ വിശ്വസിച്ച് വിട്ടുകൊടുത്ത് നിങ്ങൾ പ്രാർത്ഥിച്ചൊരു വിശുദ്ധ ജീവിതം നയിക്കുകയാണെങ്കിൽ രണ്ടാമത് യേശു കടന്നു വരും. യേശു വരുന്നത് എന്തിന് ചോദിച്ചാൽ പിന്നെ പാപികളെ കൊണ്ടുപോകാനല്ല വരുന്നത്, പാപത്തെ വിട്ട് വിശുദ്ധ ജീവിതം നയിക്കുന്ന തൻ്റെ സഭയെ, മണവാട്ടിയാകുന്ന സഭയെ, വിശുദ്ധന്മാരെ ചേർത്തുകൊള്ളുവാൻ യേശു വാനമേഘങ്ങളിൽ വീണ്ടും പ്രത്യക്ഷപ്പെടുമെന്ന് പറഞ്ഞ ഇന്ന് രാത്രി തിരിച്ചറിയുന്നവർ, ഓ കരവും ശബ്ദമൊക്കെ ഉയർത്തിയോ അടിച്ചോ, ഒന്നാ ദൈവത്തിൻ്റെ ഒന്ന് സ്തുതിച്ചാത്ത് യേശു വീണ്ടും വരും. യേശു വീണ്ടും വരുന്നതാ ആമേ. അവൻ ഒരു കുഞ്ഞാടായിട്ടല്ല വരുന്നത്, യേശു ആദ്യമേ വന്നത് ഒരു കുഞ്ഞാടായിട്ട് വന്നോ ആമേ. യേശു ഇനിയും വരുന്നതാ, അവൻ രാജാതി രാജാവായിട്ടാണ് ആമേ. സകല അധികാരങ്ങളോ അവന്റെ കീഴിലായിരിക്കും, സകല ഭരണകൂടങ്ങളോ യേശുവിന്റെ കീഴിലായിരിക്കും. അവൻ രാജാതി രാജാവായി ആമേ തന്റെ സഭയെ ചേർക്കുവാ, തന്റെ ജനത്തിന് അവൻ പ്രത്യക്ഷപ്പെടുവാ. കാലഘട്ടങ്ങൾ വിളിച്ചു പറയുന്നു, ലോക സംഭവങ്ങൾ വിളിച്ചു പറയുന്നു, യേശുവിന്റെ രണ്ടാമത്തെ വരവിനെ വെളിപ്പെടുത്തി കാണിക്കുമ്പോ എത്ര പേർക്ക് അത് വിശ്വസിക്കാൻ കഴിയുന്നു. സ്വന്തം ഇതിനൊക്കെ മുമ്പ് നമ്മൾ നോർത്ത് ഇന്ത്യകളിൽ കേട്ടിട്ടുണ്ട് മനുഷ്യനെ ബലി കഴിക്കുന്നതൊക്കെ. പക്ഷേ നോർത്ത് ഇന്ത്യകളിലല്ല, ആഫ്രിക്കയിലല്ല ആമേ, കേരളത്തിൽ, കേരളത്തിൻ്റെ ആമേ ഒത്ത നടുക്കായ പത്തനംതിട്ടയിൽ ആമേ ഒത്തിരി ക്രിസ്ത്യാനികളൊക്കെയുള്ള ആമേ അതിൻ്റെ നടുക്ക് ഇങ്ങനൊരു സംഭവം നടന്നെന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഇതുപോലെ ആത്മീയ ഇത്ര വെളിച്ചം വീണ പത്തനംതിട്ട തിരുവല്ലായൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലൊരു വെളിച്ചം വീണ സ്ഥലമാണ്. അവിടെ ഇങ്ങനെ നടക്കാമെങ്കിൽ ഇരുട്ട് മൂടിപ്പിടിച്ച് കിടക്കുന്ന എത്രയോ ദേശങ്ങളുണ്ട്, യേശു ആരെന്ന് പോലും അറിയാത്ത എത്രയോ സ്ഥലമുണ്ട്. അവിടെ എന്തൊക്കെയാ നടന്നിട്ടുള്ളതെന്ന് ഒരുപക്ഷെ പലർക്കും ഇതുപോലെ വെളിച്ചത്ത് വന്നില്ലായിരിക്കാം. പക്ഷെ ഞാൻ പറയാം, ഇത് അന്ത്യകാലമാകയാൽ ചിലതൊക്കെ വെളിച്ചത്ത് വരും. ഇനി മറഞ്ഞിരിക്കത്തില്ല, ഇനി ഒന്നും മറച്ചു വെക്കാൻ കഴിയത്തില്ല. യേശുവിൻ്റെ രണ്ടാമത്തെ വരവ് അടുത്തിരിക്കുന്നത് കൊണ്ട് ഇന്നലകളിൽ പലരും മറച്ച് ചെയ്തതൊക്കെ വെളിച്ചത്ത് വരാൻ പോകുകയാ. ലോകം നിന്നെ പിടിക്കുന്നതിന് മുമ്പേ ഇന്ന് നീ ദൈവത്താൽ പിടിക്കപ്പെട്ട, ലോകം നിന്നെ ശിക്ഷ വിധിക്കുന്നതിന് മുമ്പേ ഇന്ന് നീ നിന്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് യേശുവിൻ്റെ അടുത്ത് വന്നാൽ കുഞ്ഞേ നിനക്ക് പാപമോചനമുണ്ടെന്ന് ഇന്ന് രാത്രി ഞാൻ ഒരിക്കൽ കൂടെ വിളിച്ചു
പറഞ്ഞുകൊണ്ട് എന്റെ രക്ഷകനെ ഞാൻ ഉയർത്തുമ്പോ, എന്റെ വീണ്ടെടുപ്പുകാരനെ ഞാൻ ഉയർത്തുമ്പോ, ഇന്ന് രാത്രി വിളിച്ചു പറയാ, ഈ യേശുവിന്റെ രക്തത്തിന്റെ ശക്തി ഒരു വ്യക്തിക്ക് വേണ്ടിയല്ല, ഒരു കുടുംബത്തിന് വേണ്ടിയല്ല. ആമെ. ആരെല്ലാം പാപികളായിരിക്കുന്നു, ആരെല്ലാം പാപത്തിലായിരിക്കുന്നു, സകല പാപത്തിൽ കിടക്കുന്ന തന്റെ ജനത്തിന്റെ രക്ഷയ്ക്കായി ഇന്ന് രാത്രി അവന്റെ രക്തം ഈ ദേശത്തെ കഴുകുവോ, ഈ ദേശത്തിന് സമാധാനം തരുവാ. ഈ ദേശത്തിൽ കൂടി യേശുവിന്റെ രക്തം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആര് വിശ്വസിക്കുന്നു? അവർക്ക് നിത്യ ജീവൻ പ്രാപിക്കുവാൻ കഴിയും. സ്തോത്രം. ആമേൻ. അങ്ങനെ ആ പട്ടണത്തിന് വളരെ സമാധാനം ഉണ്ടായി. ഇപ്പോൾ സമാധാനം ഒട്ടും ഇല്ലായിരുന്നു. സമാധാനം ഇല്ലാതിരുന്നതിന്റെ കാരണം മറ്റൊന്നുമല്ല, ആമേൻ, ഷീമോൻ എന്ന് പറയുന്ന ഒരു മന്ത്രവാദി. ഷീമോൻ എന്ന് പറയുന്ന ഒരു മന്ത്രവാദി, മഹത്തി എന്ന് പറയുന്ന ഒരു ദേവി ശക്തി കൊണ്ട്, താൻ മഹാൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ ശമരിയയിലുള്ള ജനത്തെ മന്ത്രത്തിന്റെ കീഴിലാക്കി, ആഭിചാരത്തിന്റെ കീഴിലാക്കി, താൻ ശുദ്ധിരം ചെയ്ത് അവിടുത്തെ ജനത്തെ മുഴുവൻ വശീകരിച്ചു. ഇപ്പോളിതൊക്കെ പൊതുവെ പ്രസംഗിച്ചാൽ മനസ്സിലാകും, കാരണം കുഞ്ഞുകുട്ടികൾക്ക് വരെ മനസ്സിലായി. മന്ത്രവാദവും മന്ത്രവാദത്തിന് വേണ്ടി എന്തൊക്കെയാ ചെയ്യുന്നത്, മനുഷ്യനെ കുഴുതി കൊടുക്കുന്നത്. അമ്മ എത്രയോ പീസാക്കിയ മനുഷ്യനെ നുറുക്കി നുറുക്കി മന്ത്രവാദം ചെയ്യുവാൻ, ആമേ, രക്ഷയ്ക്ക് വേണ്ടി അല്ലേ അവിടെ അങ്ങനെ ഭവനത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടി സമ്പത്തിന് വേണ്ടി ആമി ചെയ്തെന്നാ പറഞ്ഞേ. പക്ഷെ മനുഷ്യന്റെ സമ്പത്തിന് വേണ്ടി ഐശ്വര്യത്തിന് വേണ്ടി ഇനി ഒരു മനുഷ്യന്റെ രക്തം ഒഴിക്കേണ്ട കാര്യമില്ല. കാരണം ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പേ ഒരുവന്റെ രക്തം ഊറ്റി തന്നു കഴിഞ്ഞു. നിങ്ങൾ ആ യേശുവിൽ വിശ്വസിച്ചേച്ചാ മതി. ആ ഒരു തിരിച്ചറിവ് ഈ ലോകത്തിനില്ലാത്തത് കൊണ്ടാണ്, ഈ സുവിശേഷത്തിന് വേണ്ടി നിങ്ങൾ കാതോർക്കാത്തത് കൊണ്ടാണ് നിങ്ങൾ ഈ തെറ്റായ ദിശയിലേക്ക് തിരിയുന്നത്. കോഴിയുടെയോ പട്ടിയുടെയോ ആടിൻ്റെയോ പൂച്ചയുടെയോ ഒന്നും രക്തം ചൊഴിയേണ്ട കാര്യമില്ല. ആടിൻ്റെയോ മാടിൻ്റെയോ കുറുമ്പ്രാവിൻ്റെയോ ഒന്നും രക്തം ആമേ ഈ പുതിയ നിയമത്തിൽ കൊടുക്കേണ്ട കാര്യമില്ല. കാരണമെന്ന് ചോദിച്ചാൽ, ഓ ആമേ, ദൈവത്തിൻ്റെ പുത്രനായ യേശു തൻ്റെ രക്തം സ്വയമേ ലോകത്തിന് വേണ്ടി കൊടുത്തു കഴിഞ്ഞിരിക്കുകയാ. അതുകൊണ്ട് സ്നേഹിത, പാവപ്പെട്ട സഹോദരിമാരുടെ പാവപ്പെട്ട സഹോദരങ്ങളുടെ രക്തം ഇനിയും കൊടുക്കേണ്ട കാര്യമില്ല. ആമേ, ഇനിയും നീ നിന്റെ സ്വന്തം ശരീരത്തിൽ നിന്ന് രക്തം കൊടുക്കേണ്ട കാര്യമില്ല. അവിടെ ഇവിടെയൊന്നും കമ്പി ഇടിച്ചിറക്കി നീ നിന്റെ ശരീരം കീറി മുറിക്കേണ്ട കാര്യമില്ല. ഈ സത്യ സുവിശേഷം ഞങ്ങൾക്ക് നീ പ്രസംഗിക്കാതെ ഇരിക്കാൻ പറ്റത്തില്ല. ഇനിയും നീ നിന്റെ ശരീരത്തെ ശൂലം കുത്തി നിന്റെ ശരീരത്തെ നീ മുറിക്കേണ്ട കാര്യമില്ല. കാരണം നീ വേദനപ്പെടാതിരിക്കുവാ. നിന്റെ സമാധാനത്തിന്, നിന്റെ സന്തോഷത്തിന്, നിന്റെ ദേശത്തിന്റെ സന്തോഷത്തിന് എന്റെ യേശു ഈ വേദനകളെ ഏറ്റെടുത്തു, ഈ സാമേ ഈ മുഖപ്പരങ്ങളെ ഏറ്റെടുത്തു. അതുകൊണ്ട് ഇനിയോ നീ നിന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കണ്ട. ഒരു ശാപത്തിനും ആമേ ഇതുപോലുള്ള രക്തച്ചൊരിച്ചിലുകൾക്ക് നിന്റെ ശരീരത്തെയോ നിന്റെ തലമുറയോ നിന്റെ അറിവിലുള്ള ആരെയും നീ വിട്ടുകൊടുക്കല്ലേ. നീ പറയണം, എൻ്റെ രക്ഷയ്ക്കായി, എൻ്റെ സമ്പത്തിനായി, എൻ്റെ ഉയർച്ചയ്ക്കായി ആമേ യേശു തൻ്റെ രക്തവും ജീവനും കൊടുത്തു. ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത് ഒരുപക്ഷെ ചിലരെയൊക്കെ അകത്ത് വരുന്നത് ആമീൻ, യേശു ഇങ്ങനെ ക്രൂശിൽ കിടക്കുന്ന ഒരു പടം ഒരുപക്ഷെ ചിലരെയൊക്കെ അകത്ത് നീയും, ചിലർ അവിടെ ഇവിടങ്ങളൊക്കെ കാണും. എന്തിനായിരുന്നു യേശു ക്രൂശിൽ കയറിയത്? യേശു ക്രൂശിൽ കയറിയത്, യേശുവിൻ്റെ രക്തം ചൊരിഞ്ഞത് നിങ്ങളുടെ രക്തം ഇനി ചൊരിയാതിരിക്കാനാ. സ്തോത്രം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയരേ,
ഇന്ന് വാസ്തവമായിട്ടും ഈ രാത്രിയിൽ ഈ കാര്യം വിളിച്ചു പറയുമ്പോൾ ആരെങ്കിലും ഏതെങ്കിലും പാപത്താൽ ശാപത്താൽ അതിൻ്റെ കീഴിൽ അകപ്പെട്ടിരിക്കുന്നെങ്കിൽ ഇന്ന് രാത്രിയിലെ ഈ സത്യ സുവിശേഷം നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാനിടയായിത്തീരും. ആമേൻ. ഇതിന് മാത്രമേ കഴിയത്തുള്ളൂ. ഒരിക്കൽ കൂടെ പറയാം, മറ്റൊന്നിനും കഴിയത്തില്ല. രക്ഷ തരുവാൻ വേറൊന്നിനും കഴിയത്തില്ല. ആമേൻ. ഇതുപോലെ പാവപ്പെട്ട ആരുടെയും ആമേൻ ശരീരം ഇനി കീറിമുറിക്കാൻ നിങ്ങൾ സമ്മതിക്കരുത്. നിങ്ങളുടെ സ്വയമായിട്ടോ കീറിമുറിക്കാൻ സമ്മതിക്കല്ലേ? പറയണം. ആമേൻ. പ്രവാചകനായ യെശയ്യാവ് 53 യേശു ജനിക്കുന്നതിന് 800 പര വർഷങ്ങൾക്ക് മുമ്പേ ആമി എഴുതി വെച്ചു. ആമി ഒരു ദൈവത്തിൻ്റെ പുത്രൻ ഇതുപോലെ ജനിക്കും, അവനെ കണ്ടാൽ ആളല്ല എന്ന രൂപത്തിലാക്കി മാറ്റും. നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷ അവൻ്റെ മേൽ വഹിച്ചു. നമ്മുടെ വേദനകൾക്ക് വേണ്ടി നമ്മുടെ ശാപങ്ങൾ അവൻ ഏറ്റെടുത്തു. ആമി എന്നിട്ട് പറയുന്നു, അവൻ്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ആ വിചാരം ചെയ്തത് കൊണ്ടല്ല, മന്ത്രവാദം ചെയ്തത് കൊണ്ടല്ല, മനുഷ്യ കുരുതി കൊടുത്തത് കൊണ്ടല്ല, ആമേ ചില രക്തം ചിന്തിയത് കൊണ്ടല്ല. ബൈബിൾ പറയുന്നു, യേശുവിനെ ആമേ യേശുവിനെ അടിച്ചത് കൊണ്ട്, റോമൻ പടയാളികൾ അടിച്ച് ആമേ ക്രൂശിൽ കയറ്റിയത് കൊണ്ട് യേശു സ്വയമായി അതിനു വേണ്ടി തന്നെ വിട്ടുകൊടുക്കുകയായിരുന്നു. ദൈവത്തിൽ നിന്ന് അകന്നുപോയ ജനത്തെ ദൈവത്തിങ്കിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ ഒരു രക്ഷകനായിട്ട് ആമേ ദൈവമായിരുന്നവൻ തന്നെ ആമേ ദൈവത്വം വിട്ടിട്ട് താന ഭൂമിയിൽ മനുഷ്യനായിട്ട് അവതരിച്ച ഒരാളാണ് ഇന്ന് രാത്രി ഞാൻ പ്രസംഗിക്കുന്ന എൻ്റെ യേശു. എത്ര പേർക്ക് അത് മനസ്സിലാകുന്നുണ്ട്? അവൻ മനുഷ്യനായിട്ട് അവതരിച്ചു, നമ്മുടെ ഇടയിൽ പാർത്തു, നമ്മുടെ ഇടയിൽ ജനിച്ചു, നമ്മുടെ ഇടയിൽ ജീവിച്ചു. അവൻ പാപികളുടെ കൂട്ടത്തിൽ, ചുങ്കക്കാരുടെ കൂട്ടത്തിൽ അവൻ ഭക്ഷിച്ചു, അവരോടുകൂടി ഇരുന്നു. എന്തിനെന്ന് ചോദിച്ചാൽ സകലരെയും ഒരുപോലെ തിരിച്ചറിഞ്ഞിട്ട് ആമേ പാപപ്പെട്ടവന്റെ വേദന അറിഞ്ഞിട്ട് ആമേ ശവിക്കപ്പെട്ട് കിടക്കുന്നവന്റെ വേദന അറിഞ്ഞിട്ട് പാപത്തിൽ കിടക്കുന്നവന്റെ നൊമ്പരം അറിഞ്ഞിട്ട് ഇവർക്കെല്ലാവർക്കും വേണ്ടിയാണ് എന്റെ യേശു മരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് വചനം പറയുന്നത്, യേശുവിന്റെ രക്തം സകല പാപത്തിനും മതിയായതാണ്. സ്വത്രം എനിക്കറിയാം, ഞാൻ എടുത്തിയ വചനത്തിൻ്റെ അകത്തൂടെ എനിക്ക് പ്രസംഗിക്കണമെങ്കിൽ ഒത്തിരി മണിക്കൂറുകൾ വേണം. പക്ഷേ അതിൻ്റെ അകത്ത് എത്രത്തോളം നീതി പുലർത്തി കയറാൻ കഴിയുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ആമീൻ, ഈ സുവിശേഷത്തിൻ്റെ വെളിച്ചം ഈ ദേശത്തിലേക്ക് പകരാൻ പോവാ. എന്നോട് ദൈവാത്മാവ് പറയുന്നു, അനേക ദേശവാസികൾ വിടിവിക്കപ്പെടും. നിങ്ങൾ കുറിച്ചു വെച്ചോ, അനേകർ ഈ സുവിശേഷത്താൽ വിടിവിക്കപ്പെടും. അനേകർ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഓടിക്കൂടാൻ പോവുകയാ. ശാപത്തിൽ കിടക്കുന്ന, ആമേ ശപിക്കപ്പെട്ട് കിടക്കുന്ന ചില തലമുറകളുടെ മാതാപിതാക്കൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഓടി വരാൻ പോവുകയാ. ചിലരുടെ ശാപങ്ങൾ ഈ മിറ്റത്ത് വെച്ച് ദൈവം അഴിച്ചു മാറ്റും. യേശുവിന്റെ രക്തത്തിന്റെ ശക്തി ഇവിടെ ഒഴുകുന്നത് ചിലർ തിരിച്ചറിയാൻ പോവുകയാ. ആ മേഖലയിൽ ഒരു ദൈവപ്രവൃത്തി ഇവിടെ വെളിപ്പെടുമെന്ന് പറഞ്ഞാൽ എത്ര പേരാത്മാവിൽ തിരിച്ചറിയുന്ന അവർ കരങ്ങളെ ഉയർത്തിയെന്ന് ദൈവത്തെ സ്തുതിച്ചേ. പ്രൈസ് ദി ലോർഡ്. ഞാൻ എടുത്ത ഈ വചനത്തിൻ്റെ ആ അനുഭവം ഒന്ന് നിങ്ങളോട് ഷെയർ ചെയ്യട്ടെ. അപ്പോൾ ഈ ഷിമോൻ എന്ന് പറയുന്ന മന്ത്രവാദി ശമരിയയിലുള്ള ജനത്തെ മുഴുവൻ മന്ത്രത്തിനടിമയാക്കി. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വായിക്കാം കേട്ടോ. ആമി ഒരാൾ മൈക്കിൽ കൂടെ വായിക്കുവാണെങ്കിൽ മറ്റുള്ളവർ കൂടെ കേൾക്കാമായിരുന്നു. സ്തോത്രം. ആമി അപ്പോൾ സ്വലപ്രവൃത്തി 8 ആമി അതിൻ്റെ 9 വാക്യം, 8:8 നമ്മൾ വായിച്ചത്. 9 വാക്യം, എന്നാൽ ഷിമോൻ എന്ന് പേരുള്ള ഒരു പുരുഷൻ ആ പട്ടണത്തിൽ ആഭിചാരം ചെയ്ത് താൻ മഹാൻ എന്ന് പറഞ്ഞ് ശമര ജാതിയെ ഭ്രമിപ്പിച്ചു പോന്നു. ഇവൻ മഹദി എന്ന ദൈവശക്തിയാകുന്നു എന്നും പറഞ്ഞു. ആബാലവൃദ്ധം എല്ലാവരും അവനെ ശ്രദ്ധിച്ചു വന്നു. കേട്ടോ, മഹദി എന്ന് പറയുന്ന ഒരു ദൈവശക്തിയാന്ന് പറഞ്ഞിട്ട് ആബാലവൃദ്ധം, അവിടുത്തെ സകല കുഞ്ഞുങ്ങൾ തൊട്ട് വലിയ ആൾക്കാർ വരെ ഇവനെ ഇവന്റെ കീഴിലായി. അവരെ എല്ലാം ഇവൻ എന്ത് ചെയ്യാനായി
ഭയപ്പെടുത്തി ഈ മന്ത്രവാദിയുടെ കീഴിലാക്കി. ഇതുപോലെ തന്നെയാണ് അവിടെ നടന്നത്, പത്തനംതിട്ടയിൽ നടന്നത്. ഭയപ്പെടുത്തി ആമേ എന്ത് ചെയ്തു? മനുഷ്യനെ കുഴുതി കൊടുക്കുവാനിടയായി. ആമേ അന്ന് മാത്രം, ഇന്ന് മാത്രമല്ല, അന്നും ഇതുപോലെയുള്ള ആഭിചാരന്മാർ ഉണ്ടായിരുന്നു. അന്ന് മാത്രമല്ല, ഇന്നും ഉള്ള ആഭിചാരന്മാർ ഇന്നും ഉണ്ടായി. അതാണ് ഇന്ന് പലതും വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു, പലതിനെയും അത് നിമിത്തമായിട്ട് പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്തോത്രം. ഒന്നുകൂടെ പറയാം, ആഭിചാരന്മാരുടെ എല്ലാ പരിപാടി പൂട്ടാൻ പോവാ. സ്തോത്രം. ആഭിചാരന്മാരുടെ എല്ലാ പരിപാടിയും പൂട്ടാൻ പോവാ. ഓ, ഇത് പറഞ്ഞിട്ട് എല്ലാവർക്കും ഒരു സന്തോഷം വയ്ക്കാം. സ്തോത്രം. അതിന് ഞങ്ങൾക്ക് എന്താ വാസ്തവം? സ്തോത്രം. അയ്യോ, അത് പൂട്ടിയെങ്കിലേ ജനം സ്വസ്ഥത അനുഭവിക്കത്തുള്ളൂ. ഈ ആഭിചാരത്തിന്റെ ശക്തിയാണ് തലമുറകളെ പാപത്തിലേക്കും മ്ലേച്ഛതകളിലേക്കും വഴിവിട്ട ജീവിതത്തിലേക്കും നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആഭിചാരത്തിന്റെ ശക്തികളാണ്. ഇപ്പോൾ ആഭിചാരത്തിന്റെ ശക്തി ദേശത്തിൽ നിന്ന് മാറിയാൽ ദേശം സൗഖ്യമാകും. ഒരു വ്യക്തിയുടെ ശരീരത്തിൽ ഒരു രോഗമുണ്ടെന്നിരിക്കട്ടെ, ചൊറിച്ചിലാന്നിരിക്കട്ടെ, ചൊറിച്ചിലുള്ളവർക്കറിയാം, രാത്രി മൊത്തം എന്ത് ചെയ്തോണ്ടിരിക്കും? ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും അല്ലേ? വലിയ കൂടിയ രോഗമൊന്നും അല്ലേ പറയുന്നത്, ഒരു ചൊറിച്ചില്. ഒരു ചൊറിച്ചിലുണ്ടായി തന്നാൽ ഉറക്കമൊക്കെ കെടുത്തി ചിലരിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. ചില ചൊറിച്ചിൽ എന്നൊക്കെ പറഞ്ഞാൽ കൈ കൊണ്ടൊന്നും ചൊറിഞ്ഞ അവർക്ക് എന്താകത്തില്ല, തിരുത്തി വരും. ചിലരൊക്കെ ചീപ്പൊക്കെ എടുത്തിട്ട് എത്തി എന്ന് കാണാം. ഇയോബ് ഓട്ടും കഷ്ണം കൊണ്ട് എന്ത് ചെയ്തെന്ന, ചൊറിഞ്ഞെന്ന. അപ്പോൾ ചിലരിങ്ങനെ പല രീതി, ചിലർ കാണാം പിച്ചാത്തിയൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്തോണ്ടിരിക്കുന്ന കാണാം, പല രീതിയില്ല. ആമീൻ. ഞാൻ ചോദിച്ചോട്ടെ, നിസ്സാര ഒരു ചൊറിച്ചിൽ ഒരു ശരീരത്തിൽ വ്യാപരിച്ചു കഴിഞ്ഞാൽ നല്ല ഉറക്കം കിട്ടുമോ? കിട്ടുമോ? ഒരിക്കലുമില്ല. നമുക്കറിയാം നമ്മുടെ സ്വസ്ഥത നഷ്ടപ്പെടും. അതേ രീതിയിലാണ് നിസാര ഒരു ചൊറിച്ചിന്. പക്ഷെ അതൊന്ന് ഹീലായി കഴിഞ്ഞാൽ, ഒരു ശരീരത്തിൽ സൗഖ്യമായി കഴിഞ്ഞാൽ, ആ വ്യക്തി സ്വസ്ഥതയോടെ കടന്ന് എന്ത് ചെയ്യും? ഉറങ്ങും. കൈ ഒക്കെ ഒന്ന് അടങ്ങിയിരിക്കും. ഹലോ, കൈയൊക്കെ അടങ്ങിയിരിക്കും. ഇല്ലെങ്കിൽ പുറത്ത് സമൂഹത്തൊക്കെ ചെന്ന് നിൽക്കാൻ പറ്റുമോ? നിൽക്കുമ്പോ എന്ത് ചെയ്തോണ്ടിരിക്കും? അവിടെ ഇവിടെയല്ല, ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. ഹലോ, ഞാൻ ദൈവാത്മാവിൽ പറയട്ടെ, ഇതുപോലെ ദേശത്തി വ്യാപരിച്ചിരിക്കുന്ന ചില ചൊറികൾ, ചില രോഗങ്ങൾ, ഇതൊരു വ്യക്തിയുടെ കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ദേശത്തുനിന്ന് മാറിക്കഴിഞ്ഞാൽ ദേശം സൗഖ്യമാകും, ദേശം സ്വസ്ഥമാകും. ഹോ, യേശുവിന്റെ നാമത്താൽ ജയമെടുക്കുന്നു. ഹാമേ, ദേശത്ത് പോലീസുകാർ വന്ന് കയറിയിറങ്ങേണ്ട വരുത്തില്ല. ദേശത്ത് വേണ്ടാത്ത ആൾക്കാർ കയറിയിറങ്ങേണ്ട വരുത്തില്ല. ദേശം സ്വസ്ഥമാകത്തക്ക രീതിയിൽ ഈ സുവിശേഷ ഇന്ന് രാത്രി ദേശത്ത് വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാ, ദൈവശക്തി വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാ. തിരിച്ചറിയുന്നവർ കരങ്ങളെ തട്ടി വായികളെ തുറന്ന ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഇന്ന് രാത്രി ഞാൻ വിളിച്ചു പറയാ, സുവിശേഷത്തിന്റെ ശക്തി ആമീൻ ദേശത്തിൽ അത് വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാ, ദേശത്തിൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാ. ഈ സുവിശേഷത്തിന് മാത്രമേ ദേശത്തെ വിടുവിക്കുവാൻ, സമാധാനത്തെ തിരിച്ചു കൊണ്ടുവരുവാൻ കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. നോക്കിയേ, ഈ ആഭിചാര ക്രിയ ചെയ്തു വന്ന ഷീമോൻ, ഷീമോൻ പത്രോസ് അല്ല, തെറ്റിദ്ധരിക്കല്ലേ, ഷീമോൻ പത്രോസ് അല്ല, ഷീമോൻ എന്ന് പറയുന്ന മന്ത്രവാദി. ഒന്ന് പറഞ്ഞേ, ഷീമോൻ എന്ന് പറയുന്ന മന്ത്രവാദി, മറ്റേത് ഷീമോൻ പത്രോസ്. അപ്പോൾ പത്രോസ് അല്ല ഇത്, ഷീമോൻ എന്ന് പറയുന്ന മന്ത്രവാദി. അപ്പോൾ ഈ ഷീമോൻ എന്ന് പറയുന്ന മന്ത്രവാദി ശമരിയിലുള്ള ആ ജനത്തെ മുഴുവൻ തൻ്റെ മന്ത്രത്തിൻ്റെ കീഴിൽ എന്ത് ചെയ്തു, ആക്കി.
അവരുടെ പൊന്നും വെള്ളിയും സമ്പത്തും മുഴുവൻ ആര് കൈക്കലാക്കി? ആര് കൈക്കലാക്കി? ശിമോൻ എന്ന് പറയുന്ന മന്ത്രവാദി എന്ത് ചെയ്തു? കൈക്കലാക്കി. ഇത് മുഴുവൻ ആമേ കൈക്കലാക്കി. നിങ്ങൾ ഈ മന്ത്രവാദി നല്ല മന്ത്രവാദി കിട്ടിരിക്കാൻ ചെല്ലണമെങ്കിൽ ഫീസ് ഉണ്ടല്ലേ? ഈ മനുഷ്യക്കുരുതിയൊക്കെ കൊടുത്തിട്ട് ലക്ഷങ്ങൾ കൊണ്ടുപോയെന്നാ പറഞ്ഞേ. ഹോസ്പിറ്റലിൽ ചെല്ലണമെങ്കിൽ അവര് പറയും, ഇന്ന് രാത്രിയിൽ ഞാൻ വിളിച്ചു പറയാ, ഹോസ്പിറ്റലുകൾ തള്ളിയ കേസ് കെട്ടുകൾ മന്ത്രവാദികളെ കൊണ്ട് കഴിയാത്തത് ഇന്ന് രാത്രി എന്റെ യേശുവിനെ കൊണ്ട് കഴിയുമെന്ന് പറഞ്ഞ എന്റെ യേശുവിന്റെ അരികെ വാ. ഇന്ന് രാത്രി അവ നിന്നെ വെറുതെ അയക്കത്തില്ല. നിന്റെ മുറിവുകളെ കെട്ടുവാ, നിന്റെ തകർച്ചകളെ മാറ്റുവാ. ഇന്ന് രാത്രി കഴിയുന്ന ഒരുവനേ ഉള്ളൂ, അതെന്റെ യേശു മാത്രമാണ്. യേശുവിന്റെ ശക്തി ഇന്ന് രാത്രി ആ മേഖലയിൽ വിടുതല് തരുവാനിടയായി തീരും. സുപ്രം ഈ ശമരിയയിൽ ജനത്തെ മുഴുവൻ പാപികളാക്കി, മന്ത്രത്തിന് കീഴിലാക്കി, രോഗികളാക്കി, ജനം മുഴുവൻ രോഗികളായി, പൈശാചിക ശക്തികളാൽ ബന്ധിക്കപ്പെട്ടു. ആ ബന്ധിക്കപ്പെട്ട് ഒതുങ്ങിയിരുന്ന സ്ഥലത്താണ് ഫിലിപ്പോസ് എന്ന് പറയുന്ന സുവിശേഷകൻ ചെന്ന് യേശുവിനെ പ്രസംഗിച്ചു. ശമരിയിൽ ചെന്ന് യേശുവിനെ പ്രസംഗിച്ചു. അദ്ദേഹം സത്യത്തിൽ അതുവഴി ഒന്ന് ഓടിപ്പോയതാ, ഒരു വിഷയത്തോടുള്ള ബന്ധത്തിൽ ഒന്ന് ഓടിപ്പോയതാ. പോയ പോക്കിൽ ശമരിയിൽ യേശുവിനെ പ്രസംഗിച്ചു. അതാ ഈ സുവിശേഷകന്മാരുടെ ബുദ്ധിയത. അവർ പോകുമ്പോൾ ബസ്സിൽ കയറുമ്പോൾ ട്രെയിനിൽ കയറുമ്പോൾ എവിടെ ചെന്നാലും എന്ത് ചെയ്യും? സുവിശേഷം പറയും, യേശുവിനെ പറയും. സ്തോത്രം. അങ്ങനെ പോയ പോക്കിലൊന്ന് യേശുവിനെ കുറിച്ച് പറഞ്ഞു. അത്രയും സംഭവിച്ചുള്ള അവിടെ സംഭവിച്ചപ്പോൾ ശമരിയയിലുള്ള രോഗികൾ സൗഖ്യമായി, ഭൂതങ്ങൾ പൈശാചിക ശക്തികൾ ജനത്തിന്റെ മേൽ കുടിയിരുന്ന അവരെ തകർത്തു, അവരറിയാതെ തന്നെ അവരെ തകർത്തു കൊണ്ടിരുന്ന ചില ശക്തികൾ സുവിശേഷം പ്രസംഗിച്ചപ്പോൾ അവരെ വിട്ടത് മാറി. ഇന്ന് രാവിലെ ഞാൻ ഫേസ്ബുക്കിൽ ഹാമി മറ്റൊരു വീഡിയോ കണ്ടിരുന്നു. പത്തനംതിട്ട എവിടെ ഉള്ള ഒരു സ്ത്രീ ഇതുപോലൊരു ദുരാത്മാവിനെ പുറത്താക്കുക. അയ്യോ, അവിടെ ഉള്ള നാട്ടുകാരെല്ലാം പറയുന്നു അവള് കൂടിയ തെറിയാണ് വിളിക്കുന്നത്. ഇതൊന്നും ചെയ്യണ്ട ആമേ, നീ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ചിലത് ശരീരം വിട്ടു പോകാൻ തുടങ്ങും. ചില മന്ത്രശക്തികൾ, ചില ആഭിചാര ശക്തികൾ, ചില പൈശാചിക ശക്തികൾ ചിലത് വിട്ടുപോകാൻ തുടങ്ങും. കുടുംബത്തെ വിട്ട്, വ്യക്തിയെ വിട്ട്, ശരീരത്തെ വിട്ട്, ദേശത്തെ വിട്ട് ചിലത് പോകും. ഇന്ന് രാത്രി ഞങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ എനിക്കറിയാം ഈ ദേശത്തെ വിട്ട് ചിലത് പോകും. ആ ആ ഈ ദേശത്തെ വിട്ട് ചിലത് പോകും. അങ്ങനെ അനോയിന്റിങ് കൈകാര്യം ചെയ്യുന്നവരാ ഞങ്ങൾ. ഞങ്ങൾക്ക് അത് ആത്മാവി തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. ഈ ദേശത്തിന്റെ മേൽ കുടിയിരിക്കുന്ന മന്ത്രത്തിന്റെയും ആഭിചാരത്തിന്റെയും ക്രിയകളെ ഇന്ന് രാത്രി വേരോടെ പഴിക്കുന്ന ഒരാത്മശക്തി, ദൈവശക്തി ഈ ദേശത്തിൽ ഇന്ന് ഇവിടെ വെളിപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു അഭിഷേകം ദൈവം ഇവിടെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാ. തിരിച്ചറിയുന്നവർ ദൈവത്തെ ഒന്ന് സ്തുതിച്ചു. ഈ കൂട്ടക്കണക്കിന് ജനത്തിൽ നിന്ന് പൈശാചിക ശക്തികൾ അലറി വിളിച്ച് ഇവരെ വിട്ടുമാറി. ഇവരെ വിട്ടുമാറിയപ്പോൾ ഇവരുടെ ഹൃദയം തുറന്നു. ഫിലിപ്പോസ് പ്രസംഗിക്കുന്ന സുവിശേഷം യേശുവിനെ ശമരിയയിലുള്ള ജനം വിശ്വസിച്ചു. വിശ്വസിക്കാൻ കാരണം ഫിലിപ്പോസ് യേശുവിനെ പ്രസംഗിച്ചപ്പോൾ പ്രസംഗിച്ച ദൈവശക്തി നിമിത്തം ഈ ജനത്തിന്റെ പൈശാചിക ബന്ധനമഴിയുകയും രോഗികൾ സൗഖ്യമാകുകയും ചെയ്തതുകൊണ്ട് ജനം ഫിലിപ്പോസിനെയും അംഗീകരിച്ചു. അവർക്ക് മനസ്സിലായി
ഇതുവരെ ഞങ്ങളെ ഭ്രമിപ്പിച്ചു കൊണ്ടിരുന്ന ഷീമോൻ എന്ന് പറയുന്ന മന്ത്രവാദിയെ പോലല്ല, മറിച്ച് ഈ ദേഹം ആമി പ്രസംഗിക്കുന്ന യേശു ജീവിക്കുന്ന ദൈവമാണ്. അതുകൊണ്ടാണ് ഇദ്ദേഹം പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ തന്നെ ശമരിയയിൽ നഷ്ടപ്പെട്ട സമാധാനം തിരിച്ചു വന്നു. ഓ സ്നേഹിത, നിന്റെ സമാധാനം തിരിച്ചു വരാൻ പോവുകയാ. അമ്മേ, നിന്റെ സമാധാനം തിരിച്ചു വരാൻ പോവുകയാ. പെങ്ങളെ, നിന്റെ സമാധാനം തിരിച്ചു വരാൻ പോവുകയാ. എന്റെ സഹോദര, നിന്റെ സമാധാനം തിരിച്ചു തരാൻ പോവുകയാ. മയക്കുമരുന്നുകൾക്കോ കഞ്ചാവിനോ ആമേ ഒന്നിനും തരുവാൻ കഴിയാത്ത സമാധാനം നിന്നിക്ക് തിരിച്ചു തരുവാൻ കഴിയുന്ന ഒരു പുസ്തകമുണ്ടെങ്കിൽ ഇന്ന് രാത്രി ഞങ്ങൾ പ്രസംഗിക്കുന്ന സത്യ വേദ പുസ്തകത്തിനെ കഴിയത്തുള്ളൂ. ഇതിനകത്ത് ആമേ ജീവിക്കുന്ന യേശുവുണ്ട്. ഇതിനകത്ത് പാപികൾക്ക് വേണ്ടി മരിച്ച യേശുവുണ്ട്. ഇതിനകത്ത് മരിച്ചുയർത്തെഴുന്നേറ്റ യേശുവുണ്ട്. ഇതിന്റെ അകത്ത് വീണ്ടും പാപികളെ തേടി തന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ വരുന്നൊരു യേശുവുണ്ട്. ആ യേശുവിനെ പരിചയപ്പെടുത്തുന്നതാണ് വിശുദ്ധ ഈ ഗ്രന്ഥം. അതുകൊണ്ട് ഇന്ന് രാത്രി ഞാൻ നിങ്ങളോട് പറയാം, ശമരിയയിൽ ഒരു കൂട്ട സൗഖ്യം നടന്നു. കൂട്ടക്കണക്കിന് പൈശാചിക ശക്തി എന്ത് ചെയ്തു? അലറിപ്പോയി. അപ്പോൾ ഈ പൈശാചിക ശക്തി വിട്ടുപോകാൻ ഇതൊന്നും ചെയ്തില്ലെങ്കിലും എന്ത് ചെയ്യും? ഞങ്ങളുടെ മേലും ഒക്കെ ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് അങ്ങനെ ഒരു ദൈവശക്തി ദൈവം ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായി. സ്വതം അമ്മേ, അങ്ങനൊരു ദൈവശക്തി ദൈവം ഞങ്ങൾക്കും എന്ത് ചെയ്തിട്ടുണ്ട്? തന്നിട്ടുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ച ഞങ്ങളുടെ ആമീ ഒരു ബൈബിൾ ക്ലാസ് നടക്കുക. അവിടെ കയ്യടിയില്ല, പാട്ടില്ല, ഒന്നുമില്ല, വെറും ക്ലാസ്, ബൈബിൾ ക്ലാസ്. ആമീ അത് നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒരു സിസ്റ്റർ എഴുന്നേറ്റിട്ട് പറഞ്ഞു, ആദ്യമായിട്ട് വന്നേ ഒന്ന് പ്രെയർ ചെയ്യണം. പ്രെയർ ചെയ്തപ്പോൾ എൻ്റെ ഈ അഭിഷിക്തന്മാരെല്ലാം അവിടെ ഉണ്ടാകും. ജസ്റ്റ് ഒന്ന് എഴുന്നേറ്റ് നിന്ന് അവരിലേക്ക് ഇങ്ങനെ ഒന്ന് കൈവെക്കാൻ വരികയും അവരിൽ നിന്ന് ചില അശുദ്ധാത്മാവ അഴിഞ്ഞു മാറുന്നത് കണ്ടു. സ്വതം മുടിക്കുത്തിനൊന്നും പിടിക്കണ്ടെന്നേ, നെഞ്ചത്തൊന്നും കാലി ചവിട്ടി പിടിക്കണ്ടെന്നേ, നിന്നിൽ യഥാർത്ഥ ഒരു അഭിഷേകമുണ്ടെങ്കിൽ, യഥാർത്ഥ ഒരു ദൈവശക്തി ഉണ്ടെങ്കിൽ, ഒരു ദൈവ പറ്റി നിന്നിലുണ്ടെങ്കിൽ, നീ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നിന്റെ അകത്തുള്ള ശക്തി മറ്റുള്ള ശക്തിയെ നിന്നെ തകർക്കാൻ വരുന്ന, നിന്നെ മുടിക്കാൻ വരുന്ന, നിന്നെ നശിപ്പിക്കാൻ വരുന്ന ശക്തിയെ നിന്റെ അകത്തിരുത്താതെ അതിനെ തുരുത്തി പുറത്തിയാടിക്കുന്ന ഒരു ദൈവശക്തി നിന്റെ അകത്തുണ്ടെന്ന് ഞാൻ ആത്മാവിൽ വിളിച്ചു പറഞ്ഞ എത്ര പേരത് തിരിച്ചറിയുന്നു? അവർ കരങ്ങളെ ചേർത്തടിച്ച് ഓ വായും ശബ്ദവും ഉയർത്തി ഇന്ന് രാത്രി ദൈവത്തെ സ്തുതിച്ചാട്ട്. അങ്ങനൊരു അഭിഷേകം ഇന്ന് രാത്രി ഇവിടെ വെളിപ്പെടട്ടെ. ഏ കള്ള മന്ത്രവാദിയെ, കള്ള ആഭിചാരകന്മാരെ, നിന്റെ കാലഘട്ടം തീർന്നടാ. നീ പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാ. ഇത് നിന്റെ സമയമല്ല, ഇത് സുവിശേഷത്തിന്റെ സമയമാ, ഇത് ദൈവസഭയുടെ സമയമാ, ഇത് യേശുവിന്റെ സമയമാ, ദൈവമഹത്വം ചലിക്കുന്ന സമയമാ. യേശുവിന്റെ നാമത്തിൽ എത്ര പേർ തിരിച്ചറിയുന്നു? മന്ത്രവാദികളുടെ സമയം കഴിഞ്ഞു, മന്ത്രവാദികളുടെ സമയം കഴിഞ്ഞു. ഇനി ഒളിച്ചു പാത്തുന്ന പാമി നിനക്ക് മന്ത്രം ചെയ്യുവാൻ കഴിയത്തില്ല. നിന്റെ ആമി പദ്ധതികളെ പൂട്ടിക്കൊണ്ട് ദൈവം തന്റെ പദ്ധതിയെ, ദൈവം തന്റെ സഭയെ പുറത്തു കൊണ്ടുവരേണ്ടതിന് വേണ്ടി ആമീൻ ദൈവത്തിന്റെ പ്ലാൻ അത് വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാ. സുവിശേഷം എല്ലാ ജനത്തിനും മാന്യമേറിയ ഒരു ദൈവശബ്ദമാണ് ആമേ. ആ മാന്യമേറിയ ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി ആമേ മന്ത്രവാദികൾ കേൾക്കാൻ പോകയാ, മന്ത്രവാദികൾ ഇത് ഏറ്റെടുക്കാൻ പോകയാ. ആമേ കൂട്ടക്കണക്കിന് ജന രക്ഷിക്കപ്പെടാൻ പോകയാ, കൂട്ടക്കണക്കിന് ജന യേശുവിങ്കിലേക്ക് മാറാൻ പോകയാ, കൂട്ടക്കണക്കിന് ജന ആമേ സുവിശേഷ
സുവിശേഷം വിശ്വസിച്ച് ആമേൻ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെടാൻ പോകയാ. ആമേൻ എത്ര പേർ തിരിച്ചറിയുന്നു, അങ്ങനെ ഒരു റിവൈവ് ഈ ദേശത്തിന് വെളിപ്പെടട്ടെ, അങ്ങനെ ഒരു ഉണർവ് ഇവിടെയും സംഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ഇത് ഉണർവിന്റെ സമയമാണ്, ഇത് ഉണർവിന്റെ കാലഘട്ടമാണ്. അതുകൊണ്ടാണ് അമേസിസ് ആശയെ പോലുള്ളവരുടെ ഉള്ളിൽ ഇങ്ങനെയുള്ള യോഗം നടത്തുവാൻ. ഇവിടെ പാസ്റ്റർമാരില്ലാഞ്ഞിട്ടല്ല, സുവിശേഷകന്മാരില്ലാഞ്ഞിട്ടല്ല, ആമീൻ പലരും ഉള്ളപ്പോൾ ആമീൻ ചില സഹോദരിമാരെ ദൈവം എഴുന്നേൽപ്പിച്ചു കൊണ്ടിരിക്കുക, ചില മറിയമാരെ ദൈവം എഴുന്നേൽപ്പിച്ചു കൊണ്ടിരിക്കുക. ആദ്യത്തെ ന്യൂസുമായി ഓടിയത് മറ്റല കഴുത്തി മറിയായിരുന്നു. യേശു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, അവനെ ഇനി മരിച്ചവർ ഇടയിൽ അന്വേഷിക്കണ്ട, അവൻ ഉയർത്തെഴുന്നേറ്റു. ഇന്ന് രാത്രി ഇതുപോലുള്ള ചില മറിയമാരെ വീണ്ടും ദൈവം ഇവിടെ നിന്ന് എഴുന്നേൽപ്പിക്കുകയാ. നിന്റെ മേൽ കൈമാറുന്ന അനോയിന്റിങ്, നിന്റെ മേൽ വീഴുന്ന അഭിഷേകം, ഓ എത്ര വർദ്ധിച്ചറിയുന്നു. ഒരു അസാധാരണ റിവൈവലിന് വേണ്ടി, സാധാരണ ഉണർവിന് വേണ്ടി ദൈവം നിന്നെ എഴുന്നേൽപ്പിച്ചു കൊണ്ടിരിക്കുകയാ. അങ്ങനെ ഒരു തീ, അങ്ങനെ ഒരു അഗ്നി ഇന്ന് രാത്രിയിലോ ഇവിടെ വെളിപ്പെട്ടു കൊണ്ടിരിക്കുകയാണ്. തിരിച്ചറിയുന്നവർ ദൈവത്തെ സ്തുതിച്ചാട്ടെ. യേശുവിന്റെ നാമത്തിൽ ദൈവ മഹത്വം ഇന്ന് രാത്രി വെളിപ്പെട്ടു വരട്ടെ. രക്തത്താന്റെ ജയമെടുക്കുകയാണ്, യേശുവിന്റെ നാമത്താന്റെ ജയമെടുക്കുകയാണ്, യേശുവിന്റെ നാമത്താന്റെ ജയമെടുക്കുകയാണ്. ജനത്തെ കഷ്ടപ്പെടുത്തിയത് മതിയട പിശാചേ, ജനത്തിന്റെ സമാധാനത്തെ കളഞ്ഞത് മതിയട, ദേശത്തെ നരകിപ്പിച്ചത് മതിയട പിശാചേ. ഇനിയും നിന്റെ അവസരമല്ലിത്, ഇത് ദൈവസഭയുടെ സമയമാ. നിഷ്കളങ്കവും നിർദോഷവുമായ ഒരു രക്ത കാൽവറിൽ ചൊരിഞ്ഞതാ, അത് യേശുവിന്റെ രക്തമാകയാ. ആ രക്തം ചിലരെ നിഷ്കളങ്കരാക്കാൻ പോകയാ, ചിലരെ നിഷ്കളങ്കരാക്കാൻ പോകയാ. പാപികളായ ചിലതിനെ വീണ്ടെടുക്കുന്ന യേശുവിന്റെ രക്തത്തിന്റെ ശക്തി ഇന്ന് രാത്രിയിലും ഒഴുകിക്കൊണ്ടിരിക്കുന്നു, ഇന്ന് രാത്രിയിലും അത് വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ സുവിശേഷം ഇന്ന് രാത്രി ചിലതിനെ ചേഞ്ച് ആക്കാൻ പോകയാ, ചിലതിനെ മാറ്റിമറിക്കാൻ പോകയാ. ആ സുവിശേഷത്തിന് വേണ്ടി ഇന്ന് രാത്രി വിട്ടുകൊടുക്കുക. എത്ര പേർ തയ്യാറുണ്ട്? നിന്റെ മേൽ അഭിഷേകം ഇന്ന് രാത്രി ദൈവം കൈമാറുന്നു. Anointing ഇന്ന് രാത്രി നിന്റെ മേൽ വീഴുകയാ, വീഴുകയാ. In the power of Holy Spirit, in the right now, right now, right now, right now, in the power of Holy എല്ലാവരും പ്രാർത്ഥിച്ചു തുടങ്ങിയാട്ടെ. ശബരിയുടെ പട്ടണത്തിൽ എന്താ സംഭവിച്ചെന്നറിയാമോ? ആമേ സംഭവിച്ചത്, ജനം മുഴുവൻ മന്ത്രവാദിയായ ശിമോനെ വിട്ടിട്ട് പ്രസംഗിക്കുന്ന യേശുവിനെ വിശ്വസിച്ചു, യേശുവിനെ വിശ്വസിച്ചു എന്ന് മാത്രമല്ല, ആമേ പീലിപ്പോസിനോട് ചേർന്ന് നിന്നു, പീലിപ്പോസിനോട് ചേർന്ന് നിന്നു. ഒന്ന് ശ്രദ്ധിച്ചേ, ആമേ ഇത് പീലിപ്പോസാന്നിരിക്കട്ടെ, ആമേ ഇത് പീലിപ്പോസ, അത് ആമേ ശിമോൻ എന്ന് പറയുന്ന മന്ത്രവാദിയാന്നിരിക്കട്ടെ, ആമേ പീലിപ്പോസ് അവിടെ ചെന്നപ്പോൾ അവിടെ ഭയങ്കര തിരക്ക, ജനം മുഴുവൻ മന്ത്രം ചെയ്യാൻ വേണ്ടി അവിടെ ഇങ്ങനെ കൂടി നിൽക്കുകയാ. പക്ഷെ പീലിപ്പോസ് ഇവിടെ നിന്ന് ആമേ ഒറ്റയ്ക്ക് നിന്ന് എന്ത് ചെയ്യുകയാണ്? യേശുവിനെ പ്രസംഗിക്കുകയാ. പീലിപ്പോസ് യേശുവിനെ പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ ആമേ അവിടെ നിന്ന് ജനം ആമേ പീലിപ്പോസ് പ്രസംഗിക്കുന്ന യേശുവിലേക്ക് കാതൊന്ന് വിട്ടുകൊടുത്തു, അവരുടെ ഹൃദയം ഒന്ന് തുറന്നു കൊടുത്തു. വിശ്വസിക്കാൻ തുടങ്ങിയപ്പോ തൊട്ട് ഇവിടെ രോഗികൾ സൗഖ്യമാകാൻ തുടങ്ങി. അവിടെ ഒരു മന്ത്രം ചെയ്തില്ല, ഒരു തന്ത്രം അവിടെ ഉപയോഗിച്ചില്ല, ഒരു വിദ്യ അവിടെ ഉപയോഗിച്ചില്ല. ആമേ അവിടെ ശിമോൻ പല മന്ത്രങ്ങൾ ചൊല്ലി, പല തന്ത്രങ്ങൾ ഉപയോഗിച്ച് ആമേ ജനത്തിന്റെ കണ്ണുകെട്ടി, ആമേ രക്തം കൊടുത്ത്, മനുഷ്യക്കുരുതികൾ കൊടുത്ത്, ആമേ മനുഷ്യക്കുരുതികൾ കൊടുത്ത് ജനത്തിന്റെ നന്മകളെ മുഴുവൻ പിടിച്ചു മേടിച്ച് ആമേ ജനത്തെ തകർത്തു
കൊണ്ടിരിക്കുമ്പോ, ശബരിയെ തകർത്തുകൊണ്ടിരിക്കുമ്പോ, യേശുവിനെ പ്രസംഗിക്കുമ്പോ പ്രസംഗത്തിന്റെ ശക്തി മൂല പ്രസംഗം കേട്ടത് മൂല ജനം വിടുവിക്കപ്പെടാൻ തുടങ്ങി, രോഗികൾ സൗഖ്യമാകാൻ തുടങ്ങി, ഭൂതങ്ങൾ അലറിയോടാൻ തുടങ്ങി. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ അവിടെ കാര്യമാകാൻ തുടങ്ങി. ശീമോ മാത്രമേ ഉള്ളൂ, ജനം മുഴുവൻ ഫിലിപ്പോസിനോട് കൂടെ വന്നു, ജനം മുഴുവൻ ഫിലിപ്പോസിനോട് കൂടെ വന്നു, ജനം മുഴുവൻ കൂടാൻ പോകയാ, ദേശം കൂടാൻ പോകയാ, ദേശം കൂടാൻ പോകയാ. യേശുവിന്റെ നാമത്തിൽ ഇതുവരെ കാണാത്ത റിവൈവൽ, ഇതുവരെ കാണാത്ത ആത്മീയ മൂവിങ്ങുകൾ ട്രുവാൻഡ്രത്ത് വെള്ളനാട് ആമെ കടുക്കാ മോട ആമെ ഈ ദേശങ്ങളിലൊക്കെ വെളിപ്പെടാൻ പോകയാ. യേശുവിന്റെ നാമത്തിൽ നെടുമങ്ങാട് ഈ മേഖലകളിലൊക്കെ സ്വാധാരണ ഉണർവ കേരളത്തിൽ സംഭവിക്കാൻ പോകയാ. ആത്മാവിന്റെ തീയുള്ളവർ ഇതിന്റെ അകത്തുണ്ട്, ആത്മാവിന്റെ തീയുള്ളവർ ഇതിന്റെ അകത്തുണ്ട്, ആത്മാവിന്റെ തീയുള്ളവർ ഇതിന്റെ അകത്തുണ്ട്. ഇന്ന് രാത്രി ആ തീ വെളിപ്പെടുകയാ, ഇന്ന് രാത്രി അഭിഷേകം വെളിപ്പെടുകയാ, ആത്മശക്തി ഇന്ന് രാത്രി ചിലതിനെ പുറത്തു കൊണ്ടുവരികയാ. സുവിശേഷത്തിന്റെ മർമ്മ, സുവിശേഷത്തിന്റെ ശക്തി ഇന്ന് രാത്രി ചിലതിനെ പുറത്തു കൊണ്ടുവരുന്നു. ജനം ഇപ്പോൾ ഷീമോൻ എന്ന് പറയുന്ന മന്ത്രവാദിട്ടിരിക്കെ ജനമില്ല, ജനം മുഴുവൻ ആരനിക്കെ വന്നു ഫിലിപ്പോസിന്റെ വന്നു. അപ്പോൾ ഷീമോൻ അവിടെ നോക്കിയപ്പോൾ മനസ്സിലായി, ഇനി ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ട് കാര്യം ഇല്ല, എന്നെക്കാണി ഒരു ശക്തി ആർക്കുണ്ട്? ഈ ഫിലിപ്പോസിനുണ്ട്. ഫിലിപ്പോസ് ആരായിരുന്നു? ഫിലിപ്പോസ് ഈ പത്രോസിനും യോഹന്നാനും ഒക്കെ ഫുഡ് വിളമ്പിക്കൊണ്ടിരുന്ന ആളാ. ഫുഡ് വിളമ്പി ഉള്ളി ഉണർവ് പ്രാസംഗീനും അല്ല, സുവിശേഷം ഒന്നും അല്ല, ഫുഡ് വിളമ്പിക്കൊണ്ടിരുന്ന ആളാ. പക്ഷെ ദൈവകൃപയുള്ള ആളെ ആ ഫുഡ് വിളമ്പാൻ വിശ്വസ്തനെയാ തെരഞ്ഞെടുത്തത്. അവിടെ വിശ്വസ്തനായിരുന്നത് കൊണ്ട് ആമേ ഇദ്ദേഹം പോയ വഴി ചെന്നൊന്ന് പ്രസംഗിച്ചതാ. ആ പ്രസംഗത്തിൽ സംഭവിച്ചത് അസാധാരണ റിവൈവൽ വെളിപ്പെടുവാനിടയായി. നീ വിശ്വസ്തനാണോ? നീ വിശ്വസ്തയാണോ? ഇവിടെ കൊണ്ടൊതുങ്ങത്തില്ല, ഈ മിറ്റം കൊണ്ടൊതുങ്ങത്തില്ല. അസാധാരണ റിവൈവലിന് വേണ്ടി ദൈവം ദേശങ്ങളെ തരോ, പട്ടണങ്ങളെ തരോ, നോർത്ത് ഇന്ത്യകളെ തരോ, സാധാരണ റിവൈവലിന് വേണ്ടി ദൈവം ജനത്തെ തരോ, കൂട്ടുവേലക്കാരെ തരോ, സമ്പത്തുകളെ തരോ, സാധാരണ റിവൈവൽ ദൈവം നിന്നിൽ കൂടി വെളിപ്പെടുത്തോ. ശുവിന്റെ നാമത്തിൽ ദൈവശക്തി ദേശത്തിൽ ഇറങ്ങട്ടെ. എന്നെ കേൾക്കുന്ന പ്രിയനെ, ശിമോൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ, ശിമോൻ നോക്കിയപ്പോൾ ജനമെല്ലാം ഫിലിപ്പോസിന്റെ കൂടെ കൂടിയെന്ന് മാത്രമല്ല, അവർ സ്നാനപ്പെടാൻ തുടങ്ങി. അവരെല്ലാം എന്ത് ചെയ്തു? സ്നാനപ്പെട്ടു. അവരുടെ പാപമോചനത്തിന് വേണ്ടി അവർ സ്നാനപ്പെടാൻ തുടങ്ങി. അവരുടെ പാപമോചനത്തിന് വേണ്ടിയാണ് യേശു മരിച്ചത്. യേശുവിന്റെ മരണ അടക്ക പുനരുത്ഥാനത്തെ കാണിക്കുന്നതാണ് സ്നാനം. യേശു നമുക്ക് വേണ്ടിയാണ് മരിച്ചത്, യേശു എനിക്ക് വേണ്ടിയാ മരിച്ചത്. അപ്പോൾ യേശു എനിക്ക് വേണ്ടി മരിച്ചപ്പോൾ, യേശുവിനെ അറിഞ്ഞപ്പോൾ എനിക്ക് എന്ത് തിരിച്ചു ചെയ്യാൻ പറ്റും? ഞാൻ യേശുവിനെ അറിയാതിരുന്നപ്പോൾ യേശു എനിക്ക് വേണ്ടി മരിച്ചു, എൻ്റെ പാപത്തിനു വേണ്ടി, എൻ്റെ ശാപത്തിനു വേണ്ടി, ഞാൻ ചെയ്തു കൂട്ടിയ അകൃത്യങ്ങൾക്ക് വേണ്ടി യേശു മരിച്ചു. യേശുവിൻ്റെ രക്തവും ജീവനും തന്നു. യേശു മൂന്ന് ദിവസം കല്ലറയ്ക്കകത്തിരുന്നു, മൂന്നാമത്തെ ദിവസം യേശു ഉയർത്തെഴുന്നിട്ടു. ആ യേശുവിൻ്റെ മരണം അടക്ക ഉയർപ്പിനെ കാണിക്കുന്നതാണ് വെള്ളത്തിലൊന്ന് മുങ്ങിപ്പൊങ്ങുക എന്നുള്ള സ്നാന ശുശ്രൂഷ എന്ന് പറയുന്നത്.
അപ്പോൾ എനിക്ക് വേണ്ടി ഇത്തരം മരിച്ച് മൂന്ന് ദിവസം കല്ലറയ്ക്കകത്ത് യേശുവിനിരിക്കാമെങ്കിൽ എനിക്ക് ആ യേശുവിനെ വിശ്വസിച്ച് കഴിയുമ്പോൾ ആ സ്നാനമേൽക്കുന്നതിലും മടിയില്ല, എനിക്കും ആ കർത്താവിനോട് കൂടെ ചേരണം. അതിനുള്ളതാണ് സ്നാനം. എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? ഷീമോൻ എന്ന് പറയുന്ന മന്ത്രവാദിയും ഫിലിപ്പോസിന്റെ കൈ കീഴിൽ സ്നാനപ്പെട്ടു. മന്ത്രവാദികളുടെ പരിപാടികൾ പൂട്ടും, ഇനി അവിടെ നിൽക്കാൻ പറ്റത്തില്ലെന്ന് കാണുമ്പോൾ അവര് കൂട്ടമായി സ്നാനപ്പെടും. അതാണ് റിവൈവൽ, അതാണ് ഉണർവ. ആ സുവിശേഷത്തിലേക്കാണ് ജനത്തെ ഞങ്ങൾ മാടി വിളിക്കുന്നത്. കാരണം അവർക്കറിയാം ഇനി ഞങ്ങളുടെ പരിപാടിയൊന്നും നടക്കത്തില്ല. പല പരിപാടിയും പൂട്ടിക്കൊണ്ടിരിക്കുകയാ. യഥാർത്ഥ സുവിശേഷത്തിലേക്ക് ആമീൻ ജനത്തെ ദൈവം വിളിച്ചുകൊണ്ടിരിക്കുകയാ. മന്ത്രവാദികൾ വന്നുകൊണ്ടിരിക്കുകയാ. പലരും പല പരിപാടികൾ വിട്ടുകൊണ്ടിരിക്കുകയാ. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന സ്നേഹിത പ്രിയരെ, ഈ യേശുവിന് വേണ്ടി നിങ്ങളുടെ ഹൃദയം കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ സ്നാനപ്പെടാൻ നിങ്ങൾ തയ്യാറാണോ? ആമേ, നിങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറാണോ? ആമേ, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. ഇന്ന് രാത്രി ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ മാറ്റമില്ലാത്ത സുവിശേഷത്തിൻ്റെ ശക്തി ആമേ ഒരു വ്യക്തിയെ മാത്രമല്ല, ഇത് രാജ്യങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്. രാജ്യങ്ങളെ മാറ്റിമറിക്കുവാൻ പട്ടണങ്ങൾക്കകത്ത്, വലിയ ഭൂഖണ്ഡങ്ങൾക്കകത്ത് ദൈവപ്രവൃത്തിയെ വെളിപ്പെടുത്തി ചില ചരിത്രങ്ങളെ തിരുത്തിയതാണ് ക്രിസ്തുവിൻ്റെ വരവെന്ന് പറയുന്നത്, ക്രിസ്തുവിൻ്റെ മരണമെന്ന് പറയുന്നത്. ഇന്ന് രാത്രി ഞാൻ നിങ്ങളോട് പറയാം, ചില ചരിത്രങ്ങളെ തിരുത്തുന്ന രീതിയിൽ ദൈവം നിങ്ങളെ മാറ്റാൻ പോകയാ. ഓ, നിങ്ങൾ നല്ലൊരു വ്യക്തിയാ. നിങ്ങളുടെ ഹൃദയം യേശുവിന് വേണ്ടി കൊടുക്കൂ. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. ആ യേശു വീണ്ടും വരാറായി. സ്നാനപ്പെട്ടവരാണ് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തെ പ്രാപിച്ചത്. ദൈവത്തോട് സംസാരിക്കുവാൻ ചിലരൊക്കെ ചിന്തിക്കുന്നുണ്ട്, ഇവരെ ഇടയ്ക്ക് എന്തോ ഭാഷ പറയുന്ന കേൾക്കാം. ചിലരതിന് മറുഭാഷ എന്നൊക്കെ എന്ത് ചെയ്യും പറയും, എന്താന്ന് അങ്ങോട്ട് എന്ത് ചെയ്യത്തില്ല, പിടികിട്ടത്തില്ല. അത് ദൈവത്തോട് സംസാരിക്കുന്നതാണ്. ഈ ഹിന്ദി അറിയാവുന്നവർക്ക് ഹിന്ദി പറഞ്ഞാൽ എന്ത് ചെയ്യത്തുള്ളൂ, മനസ്സിലാകത്തുള്ളൂ. ബാക്കിയുള്ളവർ ഇത് എന്തോ പറയുന്നതെന്ന് അറിയാതെ എന്ത് ചെയ്തുകൊണ്ടിരിക്കും. ഇംഗ്ലീഷ് അറിയാവുന്നവർക്ക് ഇംഗ്ലീഷ് കേട്ടാൽ എന്ത് ചെയ്യത്തുള്ളൂ, മനസ്സിലാകത്തുള്ളൂ. എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ള ഏകദേശം ആൾക്കാർക്കൊക്കെ തമിഴ് ഒരുപക്ഷെ ചിലപ്പോൾ എന്ത് ചെയ്യണം, കുറച്ച് വശം കാണും. കാരണം ഏകദേശം അങ്ങോട്ടൊക്കെ ചെല്ലുമ്പോൾ തമിഴിനോട് അല്ലേ കുറച്ച് പേർക്കൊക്കെ അറിയാം. ആമീൻ. അപ്പൊ കേൾക്കുമ്പോൾ മനസ്സിലാകും ഇന്നതാന്ന്. ഇതുപോലെ ഇതൊരു ഭാഷയാ. ഇത് പിശാചിനും അറിയത്തില്ല, മനുഷ്യർക്കും അറിയത്തില്ല, ദൈവത്തിന് മാത്രം തിരിച്ചറിയാവുന്ന, ദൈവത്തോട് സംസാരിക്കുന്ന ആമേ ഒരു ഭാഷയാ. എത്ര പേർക്കും മനസ്സിലാകുന്നുണ്ട്? ആമേ ദൈവത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എനിക്ക് എൻ്റെ ഒരു അറിവിൽ എല്ലാ ഭാഗങ്ങളെ ഞാനൊന്ന് തൊട്ടം തോന്നു. ആമേൻ. രക്ഷയെ, ആമേ മാനസാന്തരം, ആമേ ആ സ്നാനം, ആമേ യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തി. ആമേൻ. ഒന്നുകൂടെ ലാസ്റ്റ് പറയാം, ഇങ്ങനെ അഭിഷേകം പ്രാപിച്ചേ ആത്മശക്തി നിങ്ങൾ ദൈവത്തോട് സംസാരിച്ച് ജീവിച്ചാൽ നിങ്ങൾക്ക് പാപം ചെയ്യാൻ പറ്റത്തില്ല. മറ്റൊന്ന്, യേശു രണ്ടാമത് വരുമ്പോൾ നാം പറന്നുയരും. നമ്മുടെ ജീവിതം ഇവിടം കൊണ്ട് അവസാനിക്കുന്നതല്ല, ഒരു നിത്യ സ്വർഗം നമുക്കുണ്ട്, ദൈവത്തോട് ഒരുമിച്ചുള്ള ഒരു വാസം. മനുഷ്യനെല്ലാവരും മരിക്കും, മരിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഒരു ജീവിതമുണ്ട്. ആ ജീവിതം യേശുവിനോടൊപ്പം സ്വർഗത്തിലായിരിക്കണം. അത് ബൈബിൾ പഠിപ്പിക്കുന്നു, ആമേ സകല വേദങ്ങളും പഠിപ്പിക്കുന്നു. ആമേ ആ നിത്യത പ്രാപിക്കുവാൻ ഇന്ന് രാത്രി എത്ര പേരൊന്ന് ഏൽപ്പിച്ചു കൊടുക്കും. എല്ലാ കണ്ണുകളും അടയട്ടെ. എല്ലാ പ്രിയപ്പെട്ടവരും പ്രാർത്ഥനയ്ക്കായി ഒരു നിമിഷം ഒന്ന് എഴുന്നേറ്റ് നിന്നാട്ടെ.
ഒരു നിമിഷവും എഴുന്നേറ്റ് നിന്നാട്ടെ. ആമീൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഒരു ദൈവശക്തി ഇതിൻ്റെ അകത്തുണ്ടെന്ന് എനിക്കറിയാം. ആമീൻ. യേശുവിന് വേണ്ടി ഹൃദയം കൊടുക്കത്തിട്ടില്ലാത്തവർ, അല്ലെങ്കിൽ ഇതുവരെ സ്നാനപ്പെട്ടിട്ടില്ലാത്തവർ, ആമീൻ, യേശുവിനെ ഞാൻ സ്നേഹിക്കുന്നു, യേശുവിൽ ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അവരൊന്ന് കരങ്ങളെ ഉയർത്തിപ്പിടിക്കുമോ? ശ്രദ്ധിച്ച് കേൾക്കണോ? ആമീൻ. ഈ യേശുവിന് വേണ്ടി ജീവിക്കുവാൻ ഞാൻ എൻ്റെ ഹൃദയത്തെ കൊടുക്കുന്നു. എനിക്ക് വേണ്ടി മരിച്ച്, എനിക്ക് വേണ്ടി അടക്കപ്പെട്ട്, എനിക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ ഈ യേശുവിന് വേണ്ടി ഞാൻ ജീവിക്കും. ആമീൻ. ഇനി എനിക്ക് പാപം ചെയ്യത്തില്ല, ഇനിയും പാപം ചെയ്യാൻ എനിക്കിഷ്ടമല്ല, എനിക്ക് യേശുവിന് വേണ്ടി ജീവിക്കണം. ആമീൻ. ഓ, ഈ യേശുവിന് വേണ്ടി ജീവിക്കണം. എന്നെ കേൾക്കുന്ന പ്രിയരെ, ആമീൻ, നമ്മുടെ പാപത്തിന് വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ആമീൻ യേശുവിന് വേണ്ടി ഹൃദയത്തെ വിട്ടുകൊടുക്കാൻ എത്ര പേരുണ്ട്? ദൈവശക്തി ഇന്ന് രാത്രി നിങ്ങളുടെ മേൽ വെളിപ്പെടുന്ന രാത്രിയാ. ഒരഭിഷേകം നിങ്ങളുടെ മേൽ വെളിപ്പെടുന്ന രാത്രിയാ. എല്ലാവരും ആത്മാവിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാട്ടെ, ഇന്ന് രാത്രി അങ്ങനെ ഒരു അനോയിന്റിങ് ഇന്ന് രാത്രി നിങ്ങളുടെ മേൽ വീഴുവാനിടയായി തീരും. ഇന്ന് രാത്രി അങ്ങനെ ഒരു അനോയിന്റിങ്ങിന് ദൈവം നിങ്ങളുടെ മേൽ കൈമാറോ. യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി രോഗശാന്തി ദൈവം നിങ്ങൾക്ക് തരോ. ഭൂതശാന്തി ഇന്ന് രാത്രി ദൈവം നിങ്ങളുടെ മേൽ തരോ. ആമീൻ. ആമീൻ. ഇന്ന് രാത്രി കേൾക്കപ്പെട്ട വചനത്തിന്റെ ശക്തിയാ. ആമീൻ. ചില പൈശാചിക മേഖലകൾ ഇവിടുന്ന് അലറിയോടോ. യേശുവിന്റെ നാമത്തിൽ എത്ര പേരത് ആത്മാവി തിരിച്ചറിയുന്നവരുണ്ട്? അവർ കരങ്ങളെ തട്ടി ഒന്ന് ദൈവത്തെ സ്തുതിച്ചാട്ടെ. നിൽക്കുന്ന സ്ഥലത്ത് കരങ്ങളെ തട്ടി, വായ്കളെ തുറന്ന് ആ കരങ്ങളെ തട്ടി ഒന്ന് ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഈ രാത്രി ഒരു അഭിഷേകം ചലിക്കട്ടെ, ദൈവശക്തി ചലിക്കട്ടെ. വായ്കളെ തുറന്ന് കുഞ്ഞുങ്ങളെല്ലാം കരങ്ങളെ തട്ടി, ഓ യേശുവേ, അഭിഷേകം.
ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഈ ദേശത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദേശത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി സ്തോത്രം. യേശു മൂലം ആമേൻ. ഈ ദേശം സ്വതന്ത്രമാകുന്നതിനായി, വിടുതൽ അനുഭവിക്കുന്നതിനായി, സ്വസ്ഥത അനുഭവിക്കുന്നതിനായി സ്തോത്രം. ഈ ജനത്തെ ഞാൻ അനുഗ്രഹിക്കുന്നു ശുശ്രാഷയ്ക്കായി, ഫാമിലിക്കായി സ്തോത്രം. ഒരു വലിയ അനോയിന്റിങ്ങോട്, അസാധാരണ റിവൈവലിന് വേണ്ടി തൻ്റെ ദാസി ഉപയോഗിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുകയാണ് കുടുംബമായി. കർത്താവ് ഈ ജനത്തെ അനുഗ്രഹിക്കണം. ഇത് ഈ വചനം കേട്ട എല്ലാവരെയും ഞാൻ ആത്മാവിൽ ബ്ലസ് ചെയ്യുകയാണ്. ഇത്രത്തോളം മൈക്ക് ലൈറ്റ് ഈ അന്തരീക്ഷങ്ങളെ മുഴുവൻ എൻ്റെ ദൈവം നിയന്ത്രിച്ചല്ലോ. എല്ലാറ്റിനായി സ്തോത്രം ചെയ്യുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. നല്ല രീതി വർഷിപ്പ് ചെയ്യുവാൻ ദൈവം നിൻ്റെ ദാസന്മാർ ഉപയോഗിച്ചല്ലോ. സംഗീതവർണ്ണങ്ങൾ വായിക്കുവാൻ, ഈ മൈക്ക് സിസ്റ്റം വർക്ക് ചെയ്യുവാൻ എല്ലാം കർത്താവ് സഹായിച്ചതിനായി സ്തോത്രം. ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്ത് എല്ലാവരെയും എളിവൻ്റെ മേൽ പകരപ്പെട്ട അഭിഷേകത്തിലും അധികാരത്തിലും നിന്ന് എല്ലാവരെയും ഞാൻ അനുഗ്രഹിക്കുന്നു. യേശുവിൻ നാമത്തിൽ ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരൊരു അനുഗ്രഹമായി മാറട്ടെ. രോഗികൾ സൗഖ്യമാക്കിയതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം ഒരുമിച്ച് അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയോടെ നിങ്ങളുടെ ഇരിപ്പിടങ്ങളിൽ ഇരിക്കാം. ഗോഡ് ബ്ലസ് യു.